निर्विशेष शून्यवादी पाश्चात्य देशधारी। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. സോ ഇന്ന് ശ്രീല മാധവേന്ദ്രപുരിയുടെ തിരോഭാവ ദിനം. തിരോഭാവ ദിനം എന്ന് പറഞ്ഞാലും അതും ആഘോഷിക്കേണ്ട ഒരു ദിവസമാണ്. എന്തുകൊണ്ടാണെന്ന് അറിയോ തിരോഭാവ ദിനം? അതെങ്ങനെയാ നമ്മൾ വിചാരിക്കും തിരോഭാവ ദിനം എന്ന് പറഞ്ഞാൽ സമാധി ആയ ദിവസമല്ലേ? അതെന്തിനാണ് ആഘോഷിക്കേണ്ടത് അറിയോ? എന്തിനാണ് തിരോഭാവ ദിനം ആഘോഷിക്കുന്നത് അറിയോ? ഭഗവാനിലേക്ക് തിരിച്ചു പോയ ദിവസം അല്ലെ? ഭഗവാന്റെ ഇപ്പം നമ്മളൊക്കെ മരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ ആത്മാവ് ശരീരം വിട്ടു പോകുന്ന സമയത്ത് ഓരോരോ കാരണം ഗുണസംഘാസ്യ അല്ലെങ്കിൽ നമ്മുടെ കർമ്മ അനുസരിച്ചിട്ട് കർമ്മണ ദൈവനേത്രേന നമ്മള് വേറെ വേറെ ജന്മം തേടി പോകും, ശരീരം തേടി പോകും. ചിലപ്പോൾ മോക്ഷപ്രാപ്തിയിലേക്ക് തിരിച്ച് ഭഗവാനിലേക്ക് പോകും. അപ്പൊ ഉറപ്പില്ല എവിടെയാ എത്തുവാന്നുള്ളത് അല്ലെ? അത് ഭഗവാനെ മാത്രമേ അറിയൂ. പക്ഷെ ശുദ്ധ ഭക്തന്മാര് തിരിച്ചു പോകുമ്പം അവര് ഭഗവാന്റെ ലീലയിലേക്കാണ് തിരിച്ചു പോകുന്നത്, അല്ലെങ്കിൽ ഭഗവാനിലേക്കാണ്, അവിടെ ഭഗവാന്റെ ലോകത്തിലേക്കാണ് തിരിച്ചു പോകുന്നത്. അപ്പൊ അതൊരു ആഘോഷമാണല്ലോ, ഭഗവാന്റെ ലീലയിലേക്ക് അവര് തിരിച്ചു പോകുന്ന ഒരു സമയം. അപ്പൊ ഇന്ന് എല്ലാവർക്കും ഒരുമിച്ചിട്ട് ശ്ലോകം ചൊല്ലുന്നതാണ്. ഓക്കെ, അപ്പൊ അതിനു മുമ്പ് ആചാര്യന്മാരുടെ തിരോഭാവ ദിനം ഈ ഒരു കീർത്തനം ജയാനിലോ പ്രേമധന കരുണ പ്രചോർ എന്ന് പറഞ്ഞ ഒരു വൈഷ്ണവ ഗീതം നരോത്തം ദാസ് ഠാക്കൂർ എഴുതിയതാണ്. ഇതാണ് സാധാരണ നമ്മൾ ചൊല്ലാറ്. നരോത്തം ദാസ് ഠാക്കൂർ ചോദിക്കുകയാണ്, എവിടെയാണ് എല്ലാ ആചാര്യന്മാരും പോയിരിക്കുന്നത്? എവിടെയാണ് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി, എവിടെയാണ് ജീവഗോസ്വാമി, രൂപഗോസ്വാമി, ഇവരൊക്കെ എവിടെ പോയി എന്ന് എന്താ പറയാ കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു കീർത്തനാണ്. അപ്പം മാധവേന്ദ്രപുരി നമ്മുടെ ശ്രീ ചൈതന്യ മഹാപ്രഭുയുടെ ആവിർഭാവ ദിനാണ് മാർച്ച് 3 അല്ലെ, ഗൗരവ പൂർണിമ. അപ്പൊ ഗൗരവ പൂർണിമക്ക് മുന്നാടിയായിട്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ അപ്പിയറൻസ് അല്ലെങ്കിൽ അവതാരം അവതരിക്കുന്ന ആ സമയത്ത് അതിനു മുമ്പ് തന്നെ പരം ഗുരുവായ മാധവേന്ദ്രപുരി തിരിച്ച് ഭഗവാന്റെ ലോകത്തേക്ക് പോവുകയാണ്. അപ്പം മാധവേന്ദ്രപുരി എന്ന് പറയുന്ന ശിഷ്യനാണ് ഈശ്വരപുരിയുടെ ശിഷ്യനാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു. അപ്പൊ ശ്രീ ചൈതന്യ മഹാപ്രഭുയുടെ പരം ഗുരുവാണ് മാധവേന്ദ്രപുരി. അതുകൊണ്ടാണ് ഈ ഒരു ദിനം നമ്മള് തിരോഭാവ ദിനമായിട്ട് ആഘോഷിക്കുന്നത് വൈഷ്ണവ സമ്പ്രദായത്തിൽ. ജയാനിലോ പ്രേമാദന കരുണാ പ്രചോർ, ജയാനിലോ പ്രേമാദന കരുണा प्रचोर, हेना प्रभु कोता गेला आचार्य ठाकूर, हेना प्रभु कोता गेला आचार्य ठाकूर, कहा मोरा स्वरूप कहा सनातन, कहा मोरा स्वरूप कहा सनातन, कहा दासर को नदा पतिता पवना, कहा दासर को नदा पतिता पवना, जयानिलो प्रेमादना करुणा प्रचोर, जयानिलो प्रेमादना करुणा प्रचोर, कहा मोरा भट्ट जुगा कहा कबीरा, कहा मोरा भट्ट जुगा कहा कबीरा, एका कले कोता गेला गोरा नटरा, एका कले कोता गेला गोरा नटरा, जयानिलो प्रेमादना करुणा प्रचोर, जयानिलो प्रेमादना करुणा प्रचोर, आशाने कोती पो माता अनिले पशितो,
आशाने कोटी पो माता आनले पशिपो गौरंगा गुणेरानिते कोतागिले पावो गौरंगा गुणेरानिते कोतागिले पावो यानिलो प्रेमादाना करुणा प्रचो श्री सब संगीरा संगीत जी कोइलो बिलात श्री संगना पाया कंडे नरोत्तमरात श्रियानिलो प्रेमादाना करुणा प्रचो हेना प्रभु कोतागिला आचार्य को हरे कृष्ण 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 हरे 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 राम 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 हरे हरे. അപ്പൊ നരോത്തംദാസ് ചോദിക്കുകയാണ്, എവിടെയാണ് ശ്രീനിവാസ് ആചാര്യനെ പോലുള്ള വ്യക്തിത്വം? എവിടെ പോയി? സ്വരൂപ് ദാമോദരം രൂപഗോസ്വാമിയും എവിടെ? സനാതൻ ഗോസ്വാമി എവിടെ? രഘുനാഥ് ദാസ് ഗോസ്വാമി എവിടെ? രഘുനാഥ് ഭട്ട ഗോസ്വാമി, ഗോപാൽ ഭട്ട ഗോസ്വാമി, പിന്നെ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി എവിടെ? മഹാനായ നർത്തകനായ ഗൗരംഗ എവിടെ പോയി? കാരണം നരോത്തംദാസ് ഠാക്കൂർ വരുന്ന സമയത്ത് ഇവരൊക്കെ തിരിച്ചു അവിടത്തേക്ക് ഭവന്റെ ലോകത്തേക്ക് പോയിരുന്നു. അപ്പൊ അതുകൊണ്ട് ചോദിക്കുന്ന ഇവരൊക്കെ എവിടെ പോയത്? കാരണം ഭക്തന്മാരുടെ സത്സംഗമാണ് ഏറ്റവും വലുത് അല്ലെ. ഭക്തന്മാരുടെ വിരഹത്തിൽ പാടുന്നൊരു പാട്ടാണിത്. അപ്പൊ ശ്രീല മാധവേന്ദ്രപുരിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ലീലയുണ്ട്. ആർക്കെങ്കിലും അറിയോ? എന്തിനെയാണ് മാധവേന്ദ്രപുരി ഏത് ലീലയിലാണ് ഫേമസ്, അല്ലെങ്കിൽ എങ്ങനെയാണ് അറിയപ്പെടുന്നത് അറിയോ? മാധവേന്ദ്രപുരിയുടെ ലീലകൾ എവിടെയും കേട്ടിട്ടില്ല? ആരും കേട്ടിട്ടില്ല? ഭക്തി പ്രചരിപ്പിക്കാൻ, ഹരിനാമം പ്രചരിപ്പിക്കാൻ ഒരാളെ അയച്ചു തരണം എന്ന് പറഞ്ഞു. അത് ഭക്തി വിനോദ ഠാക്കൂറാണ്, ഭക്തി സരസ്വതി ഠാക്കൂറുടെ അച്ഛൻ. മാധവേന്ദ്രപുരി ഭഗവാനെ കൊണ്ടുവന്ന് മാധവേന്ദ്രപുരിക്ക് പിന്നെ ആ ബിംബം കിട്ടിയതല്ല എന്താ? ഒന്ന് മാധവേന്ദ്രപുരിക്ക് ഒരു വിഗ്രഹം കിട്ടി, ഗോപാൽ എന്ന് പറഞ്ഞ വിഗ്രഹം. എന്നിട്ട് അത് ഗോവർദ്ധനത്തിന്റെ മേലെ സ്ഥാപിച്ചു. പിന്നെ ഭഗവാൻ എന്താണ് കട്ട് വെച്ചത് മാധവേന്ദ്രപുരിക്ക് വേണ്ടി? പായസം. സുവർണ പ്രഭാവജി, മാതാജിക്ക് ഓർമ്മയുണ്ട് അല്ലെ? അപ്പൊ എല്ലാ വർഷവും പ്രഭു ഇതിനെ പറ്റി ക്ലാസ് എടുക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് ഓർമ്മയില്ല. അപ്പൊ മാധവേന്ദ്രപുരിക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ പാൽപായസം എടുത്ത് വെച്ചത്. ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ അത്രയും എന്താ പറയാ, ഭാഗ്യവാനാണ് മാധവേന്ദ്രപുരി. അതിൽ ആ പൂജാരി തന്നെ ഹീർ ചോർ ഗോപിനാഥ്. ഹീർ എന്ന് പറഞ്ഞാൽ പാൽപായസം, ചോർ എന്ന് പറഞ്ഞാൽ മോഷ്ടിക്ക. അപ്പൊ പാൽപായസം മോഷ്ടിച്ച ഭഗവാൻ എന്നുള്ള പേര് വരാൻ തന്നെ കാരണം രമുണ അവിടെ സ്ഥലത്തുള്ള അമ്പലമാണ്. ആ അമ്പലത്തിന് പേര് വരാൻ കാരണം തന്നെ മാധവേന്ദ്രപുരിക്ക് വേണ്ടിയിട്ട് ഭഗവാൻ പാൽപായസം കട്ടുവെച്ചു, അല്ലെ മോഷ്ടിച്ചു. ഒരു ഭഗവാൻ ഇങ്ങനെ ചെയ്യോ? പ്രതിമ നഹി തുമി സാക്ഷാൽ ബ്രജേന്ദ്രനന്ദൻ അല്ലെ, വിഗ്രഹമല്ല, ഭഗവാൻ തന്നെയാണ്. അപ്പൊ മാധവേന്ദ്രപുരിയുടെ തിരോഭാവ ദിനം. മാധവേന്ദ്രപുരിക്ക് വേണ്ടിയിട്ട് ഒരു ദിവസം ചൈതന്യ മഹാപ്രഭു രമുണയിലെത്തുകയും അവിടെ ദർശനം എടുക്കും ഭഗവാന്റെ. അപ്പൊ ദർശനം എടുക്കുന്ന സമയത്ത് ഈ ലീലകളൊക്കെ അവിടുന്ന് അവര് തമ്മില് പറഞ്ഞു കൊടുക്കും. ഭഗവാൻ നിത്യാനന്ദ പ്രഭുവിനും എല്ലാവർക്കും വേണ്ടി ഈ ലീലകൾ പറഞ്ഞു കൊടുക്കുന്നതാണ്. ഓക്കെ, അപ്പൊ അതിനു മുമ്പായിട്ട് ചൈതന്യ ചരിതാമൃതത്തിലെ മധ്യലീലയിലാണ് ഈ ഒരു അധ്യായം വരിക. മധ്യലീലയിലെ നാലാമത്തെ അധ്യായമാണ് ശ്രീ മാധവേന്ദ്രപുരിയുടെ ഭക്തിയുത സേവനം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇതില് ഈ ഒരു ശ്ലോകം, അതായത് ആദ്യത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്ന വെച്ചാ, യസ്മൈ ദാതും ചോരയൻ ക്ഷീരഭാണ്ഡം ഗോപീനാഥ ക്ഷീര ചോരാഭിതൂപൂത് ശ്രീഗോപാല പ്രാതുരാസീത് വശസൻ യത് പ്രാംനാം തം മാധവേന്ദ്രം നതോസ്മി. അപ്പൊ എന്താ പറയുന്നത്? മാധവേന്ദ്രപുരി ആർക്ക് വേണ്ടിയിട്ടാണോ ഭഗവാൻ പാൽപായസം, ആർക്ക് വേണ്ടിയിട്ടാണോ പാൽപായസം മോഷ്ടിച്ചത്, ആർക്ക് വേണ്ടി പാൽപായസം മോഷ്ടിച്ചതാണോ ഗോപിനാഥ വിഗ്രഹം, ക്ഷീരചോര ഗോപിനാഥൻ എന്ന പ്രശസ്തനായത്, ആ മാധവേന്ദ്രപുരിയെ ഞാൻ സാദരം പ്രണമിക്കുന്നു.
ആ മാധവേന്ദ്രപുരിയുടെ പ്രേമഭക്തിയിൽ സന്തുഷ്ടനായ ഗോവർദ്ധനത്തിലെ ഗോപാല വിഗ്രഹം ഞങ്ങൾക്ക് ദർശനമരുളി. അപ്പം ആർക്ക് വേണ്ടിയിട്ടാണ് പാൽപായസം മോഷ്ടിച്ചത്? എന്നിട്ട് ഭഗവാൻ എന്താ അറിയപ്പെട്ടത്? ക്ഷീരചോര ഗോപിനാഥൻ. ക്ഷീരചോര ഗോപിനാഥൻ എന്ന പേരിൽ പ്രശസ്തനായി ആ മാധവേന്ദ്രപുരി, അല്ലെ? ക്ഷീരചോര ഗോപിനാഥൻ. അപ്പൊ ഇതാണ് ആ ശ്ലോകം. ഓക്കെ, അപ്പൊ എല്ലാവരും എന്താ അൺമ്യൂട്ട് ചെയ്തിട്ട് ചൊല്ലുക. യസ്മൈ ദാതും ചോരയൻ ക്ഷീരഭാണ്ഡം ഗോപീനാഥ ക്ഷീരചോരാഭിധോ അഭൂത് ഗോപാല പ്രാതുരാസീത് വശസ്സൻ യത് പ്രേംന തം മാധവേന്ദ്രം നതോസ്മി. ആ മാധവേന്ദ്രപുരിയെ നമ്മൾ സാദരം പ്രണമിക്കുന്നു. ആർക്ക് വേണ്ടിയിട്ടാണ്? ചോരയൻ ക്ഷീരഭാണ്ഡം, ചോരൻ, വ്രജപ്രസീതം നവനീത ചോരൻ, ഗോപാംഗനാനാം ചതുകുല ചോരം, അനേക ജന്മാർച്ചിത പാപചോരം, ചോരാഗ്രഗണ്യം പുരുഷം നമാമി. ചോരാഷ്ടകത്തിലും പറയുന്നുണ്ട് അല്ലെ, ചോര അഗ്രഗണ്യൻ, കള്ളന്മാരിൽ വെച്ച് ഏറ്റവും ഉയർന്ന ഒരു കള്ളൻ അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു മോഷ്ടാവ് എന്ന് പറഞ്ഞാൽ ഭഗവാൻ. കാരണം എന്തുകൊണ്ടാ? ഭഗവാൻ വ്രജപ്രസീതം നവനീത ചോരം, വ്രജത്തില് വൃന്ദാവനത്തില് വെണ്ണക്കള്ളനാണ്, വെണ്ണ മോഷ്ടിക്കുമെങ്കിലും ഗോപാംഗനാനാം ച ദുഃഖുലശോരം, ഗോപിമാരുടെ ഒക്കെ ദുഃഖങ്ങൾ മോഷ്ടിക്കുന്നവനാണ്. നമ്മുടെ ഹൃദയം മനസ്സും ഒക്കെ മോഷ്ടിക്കുന്നവന്. പിന്നെയോ അനേക ജന്മാർച്ചിത പാപചോരം, എത്രയോ ജന്മം ചെയ്ത പാപവും ഹരിക്കുന്നവനാണ് ഭഗവാൻ, അല്ലെ? ഹരി ശബ്ദ നാനാർത്ഥ ദൂയി മുഖ്യതമ സർവ അമംഗള ഹരേ പ്രേമതിയെ മനഹര. അപ്പൊ ഹരി എന്ന് പറഞ്ഞാൽ എന്തിനാണ്? ഹരണം, ഹരിക്കുക. എന്താ ഹരിക്കുക? അമംഗളകരമായ എല്ലാ കാര്യങ്ങളും ഹരിക്കും. പിന്നെയോ നമ്മളെ മനസ്സ്, ഹൃദയം ഹരിക്കും. അതുകൊണ്ടല്ലേ നമ്മൾ ഇവിടെ ഉള്ളത്, അല്ലെ? അപ്പൊ ഭഗവാൻ അങ്ങനെയാണ്. അപ്പൊ ആ ചോരൻ, ആ കട്ടെടുത്തത് എന്നവൻ എന്താ കട്ടെടുത്തത്? ക്ഷീരം, ക്ഷീരച്ചോര ഗോപിന. ക്ഷീരം എന്ന് ഉദ്ദേശിക്കുന്നത് പാൽപായസത്തെ. പാൽപായസം കൊട്ടെടുത്തു. ആർക്ക് വേണ്ടിയിട്ടാണ്? മാധവേന്ദ്രം നതോസ്മി, മാധവേന്ദ്രപുരിക്ക് വേണ്ടിയിട്ട്. അത്രയും ശുദ്ധ ഭക്തനായതുകൊണ്ടല്ലേ ഭഗവാൻ ഇത് ചെയ്തത്. ഇപ്പൊ നിങ്ങക്ക് ആ ലീല അറിയാം അല്ലെ? എന്താ നടന്നു പോയത്? സാക്ഷി ഗോപാൽ. സാക്ഷി ഗോപാലിൽ എന്താ? ഭഗവാൻ നടന്നു പോയിട്ട് അവിടെ സാക്ഷി കൊടുത്തു. അപ്പൊ ശുദ്ധ ഭക്തന്മാർക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെ ചെയ്യുക. കാരണം ആ ഭക്തൻ പറഞ്ഞു, എനിക്ക് സംസാരിക്കുകയാണെങ്കിൽ നടക്കും ചെയ്തൂടെ ഭഗവാനെ. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? യഥാമാം പ്രഭുത്വന്തേ താമസതേ വപചാമേഹ. എങ്ങനെയാണോ ഭക്തന്മാരെ ഭഗവാനെ സമീപിക്കുന്നത്, അതുപോലെ ഭഗവാനും തിരിച്ച് പ്രതികരിക്കും. ശ്രീ ഗോപാല. പിന്നെ മാധവേന്ദ്രപുരിക്ക് അത് മാത്രല്ല, ഒരു ഗോപാല വിഗ്രഹം കൂടെ കിട്ടി ഗോവർദ്ധനത്തിന്. അപ്പൊ ഗോപാല വിഗ്രഹം ഗോവർദ്ധനത്തിൽ സ്ഥാപിച്ചു മാധവേന്ദ്രപുരി. ഭഗവാൻ സ്വപ്നത്തിൽ വന്നു. അപ്പൊ ആർക്കെങ്കിലും ഇവിടെ ഉള്ള ക്ലാസ്സിൽ ആർക്കെങ്കിലും ഭഗവാൻ സ്വപ്നത്തിൽ വന്നിട്ടുണ്ടോ? സ്വപ്നം കണ്ടിട്ടുണ്ടോ ഭഗവാനെ? കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഭഗവാൻ എന്തെങ്കിലും പറഞ്ഞോ നിങ്ങളോട് സ്വപ്നത്തില്? ആർക്കും അനുഭവമില്ല ഈ ക്ലാസ്സില്? രേഷ്ണ, ആരും സ്വപ്നം കണ്ടിട്ടില്ല ഭഗവാനെ? ചെറുതാകുമ്പൊക്കെ കാണലുണ്ട്, ഇപ്പൊ കാണാറില്ല. മാലതി മാതാജി ചെറുതാകുമ്പോ കണ്ടിട്ടുണ്ട്. സ്മിത മാതാജി കണ്ടിട്ടുണ്ടോ? ചില അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. വസന്ത മാതാജി? ഞാനും ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ട്, പഠിക്കുന്ന സമയത്ത്. സ്വപ്നം കണ്ടു. അപ്പൊ അതിലെന്തെങ്കിലും സംസാരിച്ചോ ഭഗവാൻ? സംസാരിച്ചു. പിന്നെ പരീക്ഷ പാസ്സാകും എന്നുള്ളതായിരുന്നു 9ാം ക്ലാസ്. പരീക്ഷ പാസ്സാവാൻ വേണ്ടിട്ടായിരുന്നോ? ഓക്കെ. കുഞ്ഞാവുമ്പം ശരിക്കും കുട്ടികൾക്ക് എന്തുകൊണ്ടാ കാണാൻ പറ്റുന്ന അറിയോ? അവര് നിഷ്കളങ്കരാണ്. അവർക്ക് കാമക്രോധ ലോഭ മോഹ മത മത്സരം ഒന്നുമില്ല. അതുകൊണ്ട് കുട്ടികളൊക്കെ വളരെ നിഷ്കളങ്കം, ഭയങ്കര അട്രാക്റ്റീവ് അല്ലെ? കുട്ടികളെ കാണാൻ ഭയങ്കര ലാളിത്യം ഉണ്ടാവും. പക്ഷെ അവര് വളർന്നു വരുന്നതിന് ഈ അനർത്ഥങ്ങളൊക്കെ വളർന്നു വരും. അതുകൊണ്ടാണ് പിന്നീട് അവര് ആ ഒരു അവസ്ഥയിലേക്ക് പോകുന്നത്. അപ്പം ഭഗവാന് 3 പ്രാവശ്യമാണ് മാധവേന്ദ്രപുരിക്ക് സ്വപ്നത്തില് ദർശനം കൊടുത്തത്. നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. ആദ്യം മാധവേന്ദ്രപുരി എന്താ സംഭവിച്ചത് നോക്കാം. നമുക്ക് വൃന്ദാവൻ അവിടെ ചൈതന്യ മഹാപ്രഭു ദർശനത്തിന് പോവാണ്. ഓക്കെ, അതിനു മുമ്പായിട്ടാണ് മാധവേന്ദ്രപുരിയുടെ കഥ പറഞ്ഞു കൊടുക്കുന്നത്. ഈ 4ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. മഹാപ്രഭു എവിടെ എത്തിയത്? രമുണ തേ ഗോപിനാഥ പരമമോഹന ഭക്തി കരി കൈല പ്രഭു തന്ത്രദർശന. രമുണ ക്ഷേത്രത്തിലെ ഗോപിനാഥ വിഗ്രഹം അതിമനോഹരമായിരുന്നു. മഹാപ്രഭു ഭക്തിപൂർവ്വം അവിടെ ദർശനം ചെയ്യുകയും വിഗ്രഹത്തെ പ്രണമിക്കുകയും ചെയ്തു. അപ്പൊ രമുണ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഗോപിനാഥ ക്ഷേത്രം ഉള്ളത്. ആ സമയത്ത് അവിടെ ഗോപിനാഥിനെ അമ്പലം എന്നേ അറിയപ്പെട്ടിരുന്നു. അപ്പൊ അല്ല, അതിന്
മാധവേന്ദ്രപുരിക്ക് ശേഷമാണല്ലോ ചൈതന്യ മഹാപ്രഭു വന്നത്. അപ്പം ഓൾറെഡി ഈ ലീല നടന്നു കഴിഞ്ഞ സ്ഥലത്താണ് ചൈതന്യ മഹാപ്രഭുവും പാർഷദന്മാരും കൂടെ പോയത്. അപ്പൊ മഹാപ്രഭു ഗോപിനാഥന്റെ പാദപത്മങ്ങൾ പ്രണമിച്ചപ്പോൾ ഗോപിനാഥന്റെ ശിരസിന്റെ പുഷ്പകിരീടം ഭഗവാന്റെ ശിരസിൽ നിന്നും മഹാപ്രഭുവിന്റെ ശിരസിലേക്ക് വീണു. അവർ അനുഗ്രഹം കൊടുക്കാണ്, കാരണം ഭഗവാൻ തന്നെയല്ലേ ചൈതന്യ മഹാപ്രഭു. എന്നിട്ട് അവിടെ എന്താ സംഭവിച്ചത്, അവിടുന്ന് എല്ലാവരും കൂടി ഇരുന്നിട്ട് അവിടുത്തെ ലീലകള് പറയുകയാണ് ഉണ്ടായത്. മഹാപ്രസാദേ ക്ഷീരലോപ രഹില പ്രഭു തഥാ പൂർവ്വ ഈശ്വരപുരി താൻറേ കഹിയാചേന കഥ. അവിടെ പണ്ട് നടന്ന ഭഗവത് ലീലകൾ തന്റെ ഗുരുവായ ഈശ്വരപുരിയിൽ നിന്നും മഹാപ്രഭു കേട്ടിരുന്നു. അതിനാൽ ഗോപിനാഥനെ നിവേദിച്ച പാൽ പായസം സ്വീകരിക്കാൻ മഹാപ്രഭു അതീവ താല്പര്യം പ്രകടിപ്പിച്ചു. അതിനാലാണ് മഹാപ്രഭു ആ രാത്രി അവിടെ തങ്ങിയത്. അപ്പൊ മഹാപ്രഭു അറിയാം ഇവിടെ ലീല നടന്നത്, കാരണം അദ്ദേഹത്തിന്റെ ഗുരുവായ ഈശ്വരപുരിയുടെ ഗുരുവായ മാധവേന്ദ്രപുരിയെ കുറിച്ചിട്ട് ചൈതന്യ മഹാപ്രഭുവിനോട് പണ്ട് പറഞ്ഞിരുന്നു. അപ്പൊ അത് അറിഞ്ഞിട്ട് അവിടുത്തെ ഫേമസ് പ്രസാദം, ഇപ്പൊ അമ്പലപ്പുല പോയാൽ പാൽപ്പായസം കുടിക്കും, ഗുരുവായൂർ പോയാൽ എന്താ കഴിക്കുക, ഗുരുവായൂരിൽ ഏതാണ് പ്രസാദം ഫേമസ്? വെണ്ണ. പിന്നെ പാൽപ്പായസം നിവേദിക്കും അല്ലെ, അപ്പം കിട്ടും. അപ്പൊ ഇതൊക്കെ അവിടെ പോയാൽ നമ്മൾ അവിടെ എന്താ പറയാ കഴിക്കണം എന്നാ, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയെങ്കിലും എത്ര വലിയ ക്യൂ ഉണ്ടെങ്കിൽ അവിടെ പോയി നിന്ന് പാൽപ്പായസം ഇതൊക്കെ കുടിക്കും അല്ലെ. കാരണം ആ അമ്പലത്തിലെ ഏറ്റവും വിശിഷ്ടമായ ഒരു നൈവേദ്യമാണ്, അല്ലെങ്കിൽ ഭഗവാന് ഒരു ഒരു പൂജ നടത്തുന്നതാണ്, അല്ലെങ്കിൽ ഏറ്റവും വലിയ ഒരു കാര്യമാണ് അത് പ്രസാദം കിട്ടുക എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ചൈതന്യ മഹാപ്രഭുവിനും ആ പാൽപായസം കുടിക്കാൻ ആഗ്രഹം വന്നു. ക്ഷീരചോര ഗോപിനാഥ പ്രസിദ്ധ നാമ ഭക്തഗണേ കഹേ പ്രഭു സേയത ആഖ്യാന. സോ ഗോപിനാഥ വിഗ്രഹം ക്ഷീരചോര ഗോപിനാഥൻ എന്ന പേരിൽ വളരെ പ്രശസ്തനായിരുന്നു. ഗോപിനാഥൻ എങ്ങനെയാണ് ഇത്രയും പ്രശസ്തനായതെന്ന കഥ ശ്രീ ചൈതന്യ മഹാപ്രഭു ഭക്തന്മാരോട് വിവരിച്ചു. അപ്പൊ എങ്ങനെയാണ് ക്ഷീരചോര ഗോപിനാഥനായതെന്നുള്ളത് ചൈതന്യ മഹാപ്രഭു വിവരിക്കാൻ പോവാണ്. അപ്പൊ അതിനു മുമ്പായിട്ടുള്ള കാര്യം എന്താണെന്ന്, അതിനു മുമ്പ് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, മാധവേന്ദ്രപുരി ഒരു പ്രാവശ്യം ഗോവർദ്ധനം പരിക്രമം ചെയ്യായിരുന്നു. അപ്പൊ ഗോവർദ്ധനം പരിക്രമം ചെയ്യുമ്പം അദ്ദേഹത്തിന് ഉപവാസമായിരുന്നു, അദ്ദേഹം ഒന്നും കഴിച്ചിരുന്നില്ല, അന്ന് വെള്ളം പോലും കുടിച്ചിരുന്നില്ല. അപ്പൊ അത് വളരെ ക്ഷീണം തോന്നിയിട്ട് അവിടെ ഒരു മരത്തിന്റെ അടിയിൽ പോയിട്ട് വിശ്രമിക്കാന്ന് വിചാരിച്ചു. കാരണം സന്ധ്യയായി, ഇനിയൊന്നും കാണില്ല, അടുത്ത ദിവസം പരിക്രമം ചെയ്യാന്ന് വിചാരിച്ചു അവിടെ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ചെറിയ കുട്ടി എന്താ പറയാ ഒരു കുടത്തില് പാലും എടുത്തിട്ട് അവിടെ വന്നു, പാലിന്റെ പ്രസാദം എടുത്തിട്ട് വന്നിട്ട് പറഞ്ഞു, മാധവേന്ദ്രപുരി അങ്ങ് വിശന്നിട്ട് ഇവിടെ നിൽക്കുന്നത് എന്റെ അമ്മ കണ്ടിരുന്നു, അതുകൊണ്ട് താങ്കൾ ഇവിടെ ഈ പാല് സ്വീകരിക്കണം, കാരണം ഈ ഗ്രാമത്തിൽ ആരും പട്ടിണിയായി കിടക്കാൻ പാടില്ല. അന്ന് ഏകാദശി ഒന്നല്ല. അപ്പം പാല് കുടം കൊടുത്തിട്ട് പറഞ്ഞു, ഞാൻ വേഗം തിരിച്ചു വരാം, താങ്കൾ ഇത് കുടിച്ചിട്ട് ഈ കുടം ഇവിടെ വെച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഗോപാൽ, ആ ചെറിയ കുട്ടി ഓടി വീട്ടിലേക്ക് തിരിച്ചു പോകും. മാധവേന്ദ്രപുരി ആ പാല് കുടിച്ചുടനെ മാധവേന്ദ്രപുരിക്ക് എന്നതില്ലാത്ത സന്തോഷം, ആനന്ദം, ഭയങ്കരമായിട്ട് ആനന്ദം വന്നു. കാരണം ഇത് സാധാരണ പാലല്ല, ഇത് ആര് കൊണ്ടുവന്ന പാലാണ്, ആരാണ് ഈ ബാലൻ? ആ ബാലനെ കുറിച്ച് ഓർത്തോർത്ത് അദ്ദേഹം ഉറങ്ങിപ്പോയി. ആ ബാലനാണെങ്കിൽ തിരിച്ചു വന്നതുമില്ല ആ കുടം വാങ്ങാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അന്നാണ് ആദ്യത്തെ സ്വപ്നം, മാധവേന്ദ്രപുരിക്ക് ആദ്യത്തെ സ്വപ്നം, മാധവേന്ദ്ര കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ആദ്യത്തെ സ്വപ്നം വന്നു. എന്താണ് ആദ്യത്തെ സ്വപ്നം? ഭഗവാൻ വന്നിട്ട് എന്താ പറഞ്ഞതെന്ന് അറിയോ? ആദ്യം എന്താ പറഞ്ഞെന്നറിയോ? ഓക്കെ, ശൈല പരിക്രമാകാരി ഗോവിന്ദ കുണ്ഡേ ആസി സ്നാനകാരി വൃക്ഷത്തലി ആചേ സന്ധ്യായവസി. ഗോവർദ്ധന ഗിരിയിലെ പുരിയെ പ്രദക്ഷിണം ചെയ്തതിനു ശേഷം ശ്രീ മാധവേന്ദ്രപുരി ഗോവിന്ദ കുണ്ടത്തിൽ സ്നാനം ചെയ്തു. പിന്നീട് സായാഹ്ന വിശ്രമത്തിനായി അദ്ദേഹം ഒരു വൃക്ഷ ചുവട്ടിൽ ഇരുന്നു. ഗോപാല ബാലക ഏക ദുണ്ട പാണ്ഡലയ ആസി ആകെ ധരി കിച്ചു ബലീലഹസിയ. അദ്ദേഹം ആ വൃക്ഷ ചുവട്ടിൽ ഇരിക്കുമ്പോൾ അജ്ഞാതനായ ഒരു ഗോപാല ബാലൻ അവിടെ ഒരു കലം പാലുമായി വരികയും അത് മാധവേന്ദ്രപുരിയുടെ മുന്നിൽ വെച്ച് പുഞ്ചിരിയോടെ ഇപ്രകാരം സംബോധന ചെയ്തു. അപ്പം കൊടുക്കാണ് ചെറിയ ബാലൻ വന്നിട്ട്, ബാക്കിൽ നിങ്ങൾക്ക് കാണുന്നത് ഗോവർദ്ധനാണ്, അവിടെ ഒരു മരത്തിന്റെ ചുവട്ടിലാണ് മാധവേന്ദ്രപുരി ഇരിക്കുന്നത്. ഇവിടെയാണ് ഗോപാൽ എന്ത് കൊണ്ടാണ്? ഗോവിന്ദ കൊണ്ട്. അപ്പൊ അവിടെ കുട്ടി ചെറിയൊരു കുടത്തില് പാലും എടുത്തിട്ട് വരികയാണ്. എന്നിട്ട് എന്താ പറഞ്ഞേ? പുരിയെ ഈ ദുഗ്ധലായ കര തുമി പാനാമാകി കേനെ നാഹി ഖാവോ ശിവകര ധ്യാന. അല്ലയോ മാധവേന്ദ്രപുരി, ദയവായി ഞാൻ കൊണ്ടുവന്ന ഈ പാല് കുടിക്കുക. നിങ്ങൾ ഭക്ഷിക്കാൻ ആഹാരം യാചിക്കാത്തത് എന്തുകൊണ്ട്?
ഓക്കെ. സോ ഭക്ഷിക്കാൻ വേണ്ടിയിട്ട് ആഹാരം യാചിക്കുന്നില്ല. ഏതു തരത്തിലെ ധ്യാനമാണ് നിങ്ങൾ ചെയ്യുന്നത്? ബാലകരെ സൗന്ദര്യ പുരീര സന്തോഷ ദഹര മധുര വഖേ കേലഭോഗ ശോഷ. ആ ബാലന്റെ സൗന്ദര്യം ദർശിച്ച് മാധവേന്ദ്രപുരി സന്തോഷവാനും സംതൃപ്തനുമായി. ബാലന്റെ മധുര വചനങ്ങൾ ശ്രവിച്ച് അദ്ദേഹം തന്റെ വിശപ്പും ദാഹവും എല്ലാം മറന്നു. എന്നിട്ട് മാധവേന്ദ്രപുരി ചോദിക്കാണ്, പുരി കാഹേ കെ തുമി കഹാൻ തോമാര വാസ കേമ തേജാനിലെ ആമി കരി ഉപവാസ. മാധവേന്ദ്രപുരി ചോദിച്ചു, നീ ആരാണ്? എവിടെയാണ് നീ വസിക്കുന്നത്? ഞാൻ ഉപവാസം അനുഷ്ഠിക്കുന്നു എന്ന് നിന്നോട് ആരാണ് പറഞ്ഞത്? എങ്ങനെയാണ് നീ അറിഞ്ഞത്? ബാലക കഹേ ഗോപ ആമി ഏയി ഗ്രാമവാസി ആമാരാ ഗ്രാമത്തെ കഹേ നരഹി ഉപവാസി. ഇപ്പൊ ബാലൻ പറഞ്ഞു, ഞാൻ ഇവിടുത്തെ ഇടയ ബാലനാണ്, ഈ ഗ്രാമത്തിലാണ് വസിക്കുന്നത്, ഈ ഗ്രാമത്തിൽ ആരും ഉപവസിക്കാറില്ല. കേഹ അന്നമാകി ഖായ കേഹ ദുഗധാഹാര ആയാ ചകേനെ ആമി ആഹാര. സോ ഈ ഗ്രാമത്തിൽ ഒരാൾക്ക് മറ്റുള്ളവരോട് ആഹാരം യാചിച്ചു വാങ്ങി ഭക്ഷിക്കാം. ചില ആളുകൾ പാൽ മാത്രം കുടിക്കും. പക്ഷേ ഭക്ഷണത്തിന് വേണ്ടി ആരോടും ഒന്നും ആവശ്യപ്പെടാത്ത വ്യക്തിക്ക് ഞാൻ ആഹാരം നൽകുന്നു. അപ്പൊ ഭഗവാൻ എന്താ? യോഗക്ഷേമം മഹാമേഹ അല്ലെ? ഭഗവാനാണ് ഭക്തന്മാരുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. അപ്പൊ അവിടെ ഒരു ജലം എടുക്കാൻ ഇവിടെ ഒരു സ്ത്രീകൾ വന്നപ്പോ എന്റെ അമ്മ കണ്ടിരുന്നു അങ്ങേ, അവരാണ് ഈ പാലെന്നെ തന്നു വിട്ടത്, അല്ലെങ്കിൽ ഈ പാല് താങ്കൾ കുടിക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ പാല് കൊടുത്തതിന് ശേഷം ആ കുട്ടി ഓടിപ്പോയി. പാൽ കുടിച്ചതിന് ശേഷം മാധവേന്ദ്രപുരി ആ കലം കഴുകി മാറ്റിവെച്ചു. ബാലൻ പോയ വഴിയിലേക്ക് അദ്ദേഹം നോക്കി നിന്നു. പക്ഷേ ആ ബാലൻ മടങ്ങി വന്നില്ല. അപ്പം അങ്ങനെ മാധവേന്ദ്രപുരി ഉറങ്ങാൻ കിടന്നു. വസീന മലയ പുരി നിദ്രനാഹി ഹയ ശേഷരാത്രി തന്ത്ര ഹൈല ബാഹ്യവൃത്തിയിലായ. അപ്പൊ മാധവേന്ദ്രപുരിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. കാരണം എന്തുകൊണ്ട്? ആ കുട്ടിയെ തന്നെ ഇങ്ങനെ ഓർത്തു. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് അദ്ദേഹം രാത്രിയിൽ അന്ത്യത്തിൽ ചെറുതായി മയങ്ങി. ആ സമയത്താണ് അദ്ദേഹത്തിന് സ്വപ്നം വന്നത് അല്ലെ? സ്വപ്നത്തിൽ മാധവേന്ദ്രപുരി അതേ ബാലനെ കണ്ടു. ബാലൻ അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് വരികയും കൈ പിടിച്ചുകൊണ്ട് വനത്തിൽ ഒരു കുറ്റിക്കാട്ടിലേക്ക് അദ്ദേഹം കൊണ്ടുപോയി. ആ കുട്ടി കൊണ്ടുപോയിട്ട് എന്താ പറഞ്ഞത്? ആദ്യമായിട്ടുള്ള സ്വപ്നത്തിൽ പറഞ്ഞു, മാധവേന്ദ്രപുരി, എന്നെ ഇവിടെ ഗോവർദ്ധനത്തിൽ ആരോ കുഴിച്ചിട്ടേരിക്കാണ്. അപ്പൊ എനിക്ക് ചൂടെടുക്കുന്നു, എന്റെ വിഗ്രഹം ഇവിടെ ഉണ്ട്, എന്നെ തിരിച്ചെടുക്കണം. ഗ്രാമവാസികളൊക്കെ വിളിച്ചിട്ട് ഇവിടെ കുഴിച്ചിട്ട് എന്നെ എടുത്തിട്ട് ഗോവർദ്ധനത്തിന്റെ മുകളിൽ കൊണ്ടുപോയി എന്നെ സ്ഥാപിച്ച് അവിടെ അഭിഷേകം ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ അതാണ് ആദ്യത്തെ ബാലൻ കാണിച്ചു കൊടുത്തത്. ഞാൻ ഈ കുറ്റിക്കാട്ടിലാണ് വസിക്കുന്നത്, അതുമൂലം കൊടും ശൈത്യത്തിലും മഴയിലും കനത്ത കാറ്റിലും പൊള്ളുന്ന ചൂടിലും ഞാൻ അതിയായ ക്ലേശം അനുഭവിക്കുന്നു. ദയവായി ഗ്രാമവാസികളുടെ സഹായത്തോടെ എന്നെ ഈ കുറ്റിക്കാട്ടിൽ നിന്ന് പുറത്തെടുക്കുക. പിന്നീട് അവരെ കൊണ്ട് എന്നെ പർവ്വതത്തിന്റെ മുകളിൽ മനോഹരമായി പ്രതിഷ്ഠിക്കുക. അപ്പൊ ആദ്യത്തെ സ്വപ്നത്തിൽ എന്താ പറഞ്ഞത്? ഞാൻ ഇവിടെ കുറ്റിക്കാട്ടിലുണ്ട്, എന്നെ പുറത്തെടുത്ത്, കാരണം ചൂടും മഴയും വെയിലും ഒക്കെ കൊണ്ടിട്ട് എനിക്ക് ചൂടെടുക്കുന്നു. ആരെങ്കിലും ജൂൺ മാസം വൃന്ദാവനത്തിൽ പോയിട്ടുണ്ടോ? ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും ജൂൺ മാസം? ഇല്ല. ഓക്കെ. അപ്പൊ ഞാനും എന്റെ പ്രഭുവും അബദ്ധവശാല അത് അനുഗ്രഹമായിട്ടും തോന്നുന്നു. ലോക്ക്ഡൌൺ ഉള്ള സമയത്ത്, കൊറോണ സമയത്ത് എല്ലാവരും ലോക്ക്ഡൌൺ ആയി വീട്ടിൽ നിൽക്കുമ്പോൾ നമ്മൾ വൃന്ദാവനത്തിൽ പോയി ലോക്ക്ഡൌൺ ആയി. അപ്പൊ തിരിച്ച് ഫ്ലൈറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയില്ല, ലോക്ക്ഡൌൺ ആയി. അപ്പൊ എല്ലാവരും വൃന്ദാവനത്തിൽ പോയിട്ട് ലോക്ക്ഡൌൺ ആയോ? എന്ന് വെച്ചാൽ വൃന്ദാവനത്തിൽ തന്നെ എന്താ ഭഗവാന്റെ കാരുണ്യായിരിക്കും. അപ്പൊ അവിടെ കുറെ നാള് നിൽക്കാൻ പറ്റി. പക്ഷെ ജൂൺ മാസം പൊള്ളുന്ന ചൂടായിരുന്നു. ശരീരം മൊത്തം ഇങ്ങനെ എന്താ പറയാ, അത് അനുഭവിച്ചാലേ അറിയും. 40 ഡിഗ്രി അല്ലെങ്കിൽ ഒരുപാട് ഭയങ്കര ചൂടായിരിക്കും. കേരളത്തിൽ അങ്ങനെ ഒരു ചൂടേ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. പൊള്ളുന്ന ചൂട് എന്നൊക്കെ പറയില്ലേ, ആൾക്കാർ ബോധം കെട്ട് വീണു. അത്രയും ഹീറ്റ് സ്ട്രോക്ക് അടിച്ചിട്ട് വീഴും, അത്രയും ചൂടായിരുന്നു. അപ്പൊ ഈ ചൂടിനെ എന്താ ആചാര്യന്മാര് പറയുന്ന വെച്ചാ, രാധാറാണിയുടെ വിരഹത്തിലാണ് ആ ചൂട് കൂടുന്നതെന്നാ പറയാം. അപ്പൊ അത്രയും ചൂടാണ് ജൂൺ മാസം. നാട്ടിലൊക്കെ മഴയുള്ള സമയത്ത് വൃന്ദാവനത്തിൽ അത്രയും ചൂടാണ്. വൃന്ദാവനത്തിലെ എക്സ്ട്രീം ക്ലൈമറ്റാ. ഡിസംബർ ജാനുവരിയിൽ അത്രയും മൂടൽ മഞ്ഞായിരിക്കും. പക്ഷെ ജൂൺ മാസം ചൂടായിരിക്കും. അപ്പം അത്രയും ചൂടുള്ള സമയത്താണ് ഗോവർദ്ധനത്തിൽ ആ വിഗ്രഹം ആ ഗോവർദ്ധനത്തിന്റെ അടിയിലുള്ളത്. അപ്പൊ പറയും, ആദ്യത്തെ സ്വപ്നത്തിൽ വന്നിട്ട് എന്താ പറയാ, എന്നെ എടുത്തിട്ട് ഗോവർദ്ധനത്തിന്റെ മുകളിൽ കൊണ്ടുപോയി സ്ഥാപിക്കണം എന്ന് പറയും. അപ്പം അദ്ദേഹം എന്നിട്ട് പറയാ, ഏകമടകരിതഹാൻ കരഹസ്തബന ബഹുശീതള ജലേ കരേ ശ്രീ അംഗമാർജന. അപ്പൊ ബാലൻ എന്താ പറഞ്ഞ, ദയവായി ആ പർവ്വതത്തിന് മുകളിൽ ഒരു ക്ഷേത്രം നിർമ്മിച്ച് അവിടെ എന്നെ പ്രതിഷ്ഠിക്കുക. അതിനുശേഷം എന്റെ മേനി ശുദ്ധമാക്കുന്നതിനായി ധാരാളം തണുത്ത ജലത്തിൽ കഴുകുക. കാരണം ഭഗവാൻ ആ വിഗ്രഹം അവിടെ ചൂടെടുത്ത് നിൽക്കുകയാണ് അല്ലെ. അപ്പൊ എന്താ പറയാ, ഒരുപാട് കുടം വെള്ളം ഒഴിച്ചിട്ട് ഭഗവാനെ
തണുത്ത വെള്ളത്തിൽ കുളിപ്പിക്കണം എന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെയാണെമ്പോ ആ ചൂട് കുറഞ്ഞു വരും. അപ്പൊ മാധവേന്ദ്രപുരി പെട്ടെന്ന് അവിടെ നിന്ന് എണീച്ചു. മാധവേന്ദ്രപുരിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. കാരണം ഭഗവാൻ സ്വപ്നത്തിൽ വന്നിട്ട് പറയാണ്. അപ്പൊ വിശ്വസിക്കാൻ പറ്റും ഒന്നും, കാരണം സ്വപ്നത്തിലാണ്, എന്നും മനസ്സിലാവുന്നില്ല അദ്ദേഹത്തിന്. പിറ്റേ ദിവസം രാവിലെ തന്നെ അദ്ദേഹം അവിടെ പോയിട്ട് ഗ്രാമവാസികളൊക്കെ വിളിച്ച് അവിടെ കുഴിക്കാൻ തുടങ്ങി. കുഴിച്ചപ്പോ എന്താ വന്നത്? അവിടെ വിഗ്രഹം വന്നു. അപ്പൊ വിഗ്രഹം വന്നതിന് ശേഷം മാധവേന്ദ്രപുരിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം വന്നു. അദ്ദേഹം ഭഗവാൻ പറഞ്ഞതുപോലെ ഗോവർദ്ധനത്തിന് മുകളിൽ പോയിട്ട് ആ വിഗ്രഹത്തെ സ്ഥാപിച്ചു. അപ്പൊ ഇതാണ് ഗോവർദ്ധനം. ഗോവർദ്ധന മുകളിൽ കൊണ്ടുപോയി സ്ഥാപിച്ചു. അവിടെ അന്നകൂട്ട സെറിമണി, അന്നകൂട്ടം എന്ന് പറഞ്ഞാൽ വലിയ ഒരുപാട് ഗ്രാമത്തിലെ ആൾക്കാരൊക്കെ അറിഞ്ഞു ഒരു വിഗ്രഹം എങ്ങനെ കിട്ടിയെന്നും ആ വിഗ്രഹം ഗോവർദ്ധന മുകളിൽ സ്ഥാപിച്ചു എന്നും ഗ്രാമവാസികളൊക്കെ അറിയുന്നതിന് ശേഷം എല്ലാവരും അവിടെ വന്നിട്ട് പിന്നീട് അവിടെ എന്താ പറയാ ആരതിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. എന്നിട്ട് ഓരോ ഗ്രാമവാസികളെ വകയും ഓരോ ഗ്രാമത്തിന്റെ വകയായിരുന്നു പ്രസാദം. അപ്പൊ അങ്ങനെ മാസക്കണക്കിന് ഈ ഒരു ഉത്സവം ഇങ്ങനെ കുറെ നാള് ചെലവഴിച്ചു, ഇങ്ങനെ പോയി. അപ്പൊ അങ്ങനെ ഗ്രാമവാസികളൊക്കെ വിളിച്ചിട്ട് ആ കുറ്റിക്കാട്ടിൽ നിന്നും ഭഗവാനെ പുറത്തെടുക്കാണ് മാധവേന്ദ്രപുരി ചെയ്തത്. ആ സമയത്ത് മണ്ണും പുല്ലും ഒക്കെ മൂടിക്കിടന്നു ആ വിഗ്രഹത്തിന്. അപ്പൊ അവർക്കൊക്കെ അതിശയം തുടങ്ങി, ആഹ്ലാദവും ഭയങ്കര സന്തോഷവും തോന്നി. പക്ഷെ ആ വിഗ്രഹം ചൂടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഒരുപാട് കുടം നിങ്ങൾക്ക് ഇവിടെ കാണുന്നുണ്ട് അല്ലെ, പാലിന്റെ കുടം കൊണ്ട് അഭിഷേകം ചെയ്തു. കുറെ വെള്ളം അവിടെ യമുനയിൽ നിന്നൊക്കെ വെള്ളം കൊണ്ടുവന്നിട്ട് അവിടെ അഭിഷേകം ചെയ്യാൻ തുടങ്ങി. ഒരുപാട് ഭാരമുണ്ടായിരുന്നു. മഹാബലിഷ്ടലോക ഏകാഗ്രഹരിയ പർവ്വത ഉപരി കേലേ പുരിടക്കുറലയ. വളരെ ഭാരമുള്ളതിനാൽ ബലിഷ്ഠരായ കുറെ പേർ ഒന്നിച്ചു ചേർന്ന് വിഗ്രഹത്തെ പർവ്വതത്തിന് മുകളിൽ എത്തിച്ചു. മാധവേന്ദ്രപുരിയും അവിടേക്ക് പോയി. എന്നിട്ടോ വലിയ ശില, അവിടെ സിംഹാസനമൊക്കെ നിർമ്മിച്ച് അവിടെ ഭഗവാനെ സ്ഥാപിച്ചു. ഗ്രാമത്തിൽ അവരൊക്കെ എന്ത് ചെയ്യും? കുംഭങ്ങളിൽ ജലം കൊണ്ടുവന്ന് അവിടെ അഭിഷേകം ചെയ്യാൻ തുടങ്ങി. ഗോവിന്ദകുണ്ടത്തിലെ കുലം. നവശതകടജല കൈല ഉപനീത നാനാവ്യാധി ഭേരി ബാജേ ശ്രീഗണകായ ഗീത. ഗോവിന്ദകുണ്ടത്തിലെ ജലം നിറച്ച 900 ജലകുംഭങ്ങൾ പ്രതിഷ്ഠയ്ക്കായി കൊണ്ടുവന്നു. അവിടെ ചെണ്ടമേളയും സംഗീത ശബ്ദങ്ങളും കൊണ്ട് സ്ത്രീകൾ ഗാനാലാപവും ചെയ്ത് അവിടെ അഭിഷേകം ചെയ്യാൻ തുടങ്ങി. കേഹഗായ കേഹനാച്ചേ മഹോത്സവ ഹൈല ദതി ദുഗ്ധ ഹൃദ ഹൈല ഗ്രമേയദശില. പ്രതിഷ്ഠ ഉത്സവത്തെ വേളയിൽ ചിലർ പാടുകയും നൃത്തം ചെയ്യുകയും ചെയ്തു. ഗ്രാമത്തിലുണ്ടായ മുഴുവൻ പേരും പാലും തൈരും നെയ്യും ഉത്സവത്തിനായി കൊണ്ടുവന്നു. അപ്പൊ അവിടെ നമ്മളിപ്പം അമ്പലത്തിലൊക്കെ എന്താ പറയാ ഓരോ ആഘോഷം ഉണ്ടാവും അല്ലെ, ഓരോ ഉത്സവത്തിനൊക്കെ ഭഗവാൻ അഭിഷേകം ചെയ്യും. നിത്യാനന്ദ ത്രയോദശി, ഗൗരപൂർണിമ. അപ്പൊ ഭഗവാൻ അഭിഷേകം ചെയ്യുമ്പം ജ്യൂസ്, പലതരം ഫ്രൂട്ട്സിന്റെ ജ്യൂസുകൾ എടുക്കും. ആ ജ്യൂസിൽ പഞ്ചസാര ഇടില്ല, പക്ഷെ ജസ്റ്റ് കുറച്ച് വെള്ളം മാത്രം. കാരണം ആ അഭിഷേകം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അതില് പാലുണ്ടാവും. പിന്നെ പാലഭിഷേകം ചെയ്യും, തൈരിനെ കൊണ്ട് അഭിഷേകം ചെയ്യും, പിന്നെ തേൻ ഉപയോഗിക്കും, നെയ്യ് ഉപയോഗിക്കും. നെയ്യൊക്കെ ഇങ്ങനെ ചൂടാക്കിയിട്ട് കുറച്ച് വെള്ളം പോലെയാക്കി ഇളം ചൂടില് അഭിഷേകം ചെയ്യും. അപ്പൊ ഇതൊക്കെ ഭഗവാനെ അഭിഷേകം ചെയ്യുമ്പോൾ ഭഗവാന് സന്തോഷമാണ്. അവസാനം കളർ വെള്ളം ഒക്കെ ഉപയോഗിക്കും. പിന്നെ പുഷ്പങ്ങൾ കൊണ്ട് അഭിഷേകം ചെയ്യും. അപ്പൊ ഇതൊക്കെ ചെയ്യുമ്പോൾ ഭഗവാന് സന്തോഷാണ്. അപ്പം ഈ ഗോപിനാഥൻ, ഈ ഗോപാല് ഇത്രയും വർഷം ആ കുറ്റിക്കാട്ടിന്റെ അകത്തായിരുന്നത് കൊണ്ട് ചൂടെടുത്തിട്ട് ആ ചൂട് മാറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് അഭിഷേകം ചെയ്യുന്ന പറയുന്നത്. പിന്നെ എന്തൊക്കെ കൊണ്ടുവന്നവരു? തുളസി ആദി പുഷ്പവസ്ത്ര ആയില അനേക അപനേ മാധവപുരി കൈല അഭിഷേക. സ്വഗ്രാമവാസികൾ ധാരാളം തുളസിദളം, പുഷ്പങ്ങൾ, നാനാതരം വസ്ത്രങ്ങളൊക്കെ കൊണ്ടുവന്ന് അപ്പോൾ മാധവേന്ദ്രപുരി അഭിഷേകം നിർവഹിച്ചു. എന്നിട്ട് എന്തായേ? മന്ത്രജപത്തിലൂടെ അമംഗളകരമായ എല്ലാ കാര്യങ്ങളും അകറ്റി. ആദ്യം ധാരാളം എണ്ണ പുരട്ടി വിഗ്രഹത്തെ തിളക്കമാർപ്പിച്ചു. എന്നിട്ട് അതിനുശേഷമാണ് അഭിഷേകം. അതിൽ പഞ്ചഗവ്യവും പഞ്ചാമൃതവും കൊണ്ട് അഭിഷേകം ചെയ്തു. അപ്പൊ പഞ്ചഗവ്യം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാ അറിയോ? പാല്, തൈര്, നെയ്യ്, ഗോമൂത്രം, ചാണകം. കുറച്ച് മാത്രമേ എടുക്കൂ. കുറച്ച് ചാണകം, കുറച്ച് ഗോമൂത്രം, അതിൽ കുറെ പാലും തൈരും നെയ്യും ഒഴിച്ചിട്ടാണ് പഞ്ചഗവ്യം. അതാണ് അഭിഷേകം ചെയ്തത്. ഇത് പശുവിൽ നിന്ന് വരുന്നത് മാത്രമേ സ്വീകരിക്കൂ. പശുവിന്റെ മൂത്രവും മലവും അഭിഷേകത്തിന് ആവശ്യമാണ്. അപ്പം അതൊന്ന്. പിന്നെ ഉപയോഗിക്കുന്നത് 5 തരം അമൃതുകള്: തൈര്, പാല്, നെയ്യ്, തേന്, പഞ്ചസാര. കുറച്ച് മാത്രമേ എടുക്കൂ പഞ്ചസാര, പക്ഷെ തേനാണ് കൂടുതൽ ഉപയോഗിക്കുക. എന്നിട്ട് ഭഗവാനെ അതിനു മുമ്പായിട്ട് എണ്ണയൊക്കെ തേച്ച് എന്നിട്ടാണ് അഭിഷേകം ചെയ്യുന്നത്. ഇതാണ് ചരണാമൃതമായിട്ട് നമ്മൾ സ്വീകരിക്കുന്നത്. ഒരു അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ചരണാമൃതം അത് കുടിക്കണം എന്നാണ്. കാരണം ചരണാമൃതം ഒരിക്കലും കളയാൻ പാടില്ല. അപ്പൊ അങ്ങനെ
ഒരുപാട് ഓരോ ഗ്രാമത്തിലെ ആൾക്കാർ ഓരോ ദിവസം കൊണ്ടുവന്നു. പിന്നെയോ ചന്ദനം, തുളസി, പുഷ്പമാല, അഭിഷേകത്തിന് ശേഷം പുതുവസ്ത്രങ്ങൾ ധരിപ്പിച്ചു. ചന്ദന കുഴമ്പും തുളസീദളവും സുഗന്ധ പുഷ്പമാലയങ്ങളും ഭഗവത് വിഗ്രഹത്തിൽ അണിയിച്ചു. ധൂപദീപകരീനാന ഭോഗലാഗയില. അപ്പൊ ധൂപദീപ കരി, ധൂപം, ദീപം അല്ലെങ്കിൽ ചന്ദനത്തിരി കൊണ്ട് ആരതി ചെയ്തു. പിന്നെ ദീപം കാണിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഭോഗ അല്ലെ, ഒരുപാട് മധുര പലഹാരങ്ങളും നാനാവിധ ഭക്ഷണങ്ങളും ഭഗവാന് സമർപ്പിച്ചു. രാത്രി കരി കൈല ബഹുത സത്വന ദണ്ഡവത്കരി കൈല ആത്മാ സമർപ്പണ. അപ്പം അവസാനത്തെ താമ്പൂല സമർപ്പണത്തിന് ശേഷം ഭോഗാരതി അർപ്പിച്ച് അന്തിമമായി എല്ലാവരും നാനാവിധ പാത്രങ്ങളും പൂർണ്ണമായ ആത്മസമർപ്പണത്തോടെ പ്രാർത്ഥനകളും ആത്മസമർപ്പണത്തോടെയും കൂടി വിഗ്രഹത്തിന് മുന്നിൽ ദണ്ഡവത് നമസ്കാരം ചെയ്തു. അവർക്ക് അവര് ഭയങ്കര സന്തോഷമായി. നിങ്ങളെ വീട്ടിന്റെ അടുത്ത് ഒരു ചെറിയ വിഗ്രഹം സ്വയംഭൂ ആയിട്ട് വരുവാന്ന് പറയാം അല്ലെ, സ്വയംഭൂ ആയിട്ട് ഭഗവാൻ വന്നു, എന്നിട്ട് അത് സ്ഥാപിച്ച ഒരു ചെറിയ അമ്പലമൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര സന്തോഷം ഉണ്ടാവും. നിങ്ങളെ ഗ്രാമത്തില് നിങ്ങളെ വീട്ടിന്റെ അടുത്ത് ഇങ്ങനെ ഒരു ഭഗവാൻ അല്ലെ, നിങ്ങളുടെ സ്വപ്നത്തിലാണ് ഭഗവാൻ വന്നിട്ട് പറയുകയാണെങ്കിലോ ഇന്നൊരു സ്ഥലത്ത് എന്നെ കുഴിച്ചിട്ടുണ്ട്, പുറത്തെടുക്കണം. അപ്പൊ മാധവേന്ദ്രപുരിക്കുള്ള സന്തോഷം എന്ന് ആലോചിച്ച് നോക്കി അല്ലെ. അദ്ദേഹം ശുദ്ധഭക്തനാണ്. ശുദ്ധഭക്തന്മാർക്കാണ് ഭഗവാൻ ഇങ്ങനെ ദർശനം കൊടുക്കുക. എന്നിട്ട് സ്വപ്നത്തിൽ പോയിട്ട് പറഞ്ഞതും ആ അമ്പലം അവിടെ ഗോവർദ്ധനത്തിന്റെ മുകളിൽ അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാ ഗ്രാമത്തിലെ ഒരുപാട് ആൾക്കാർ ഇത് അറിഞ്ഞു. എന്നിട്ട് ഒരുപാട് ആൾക്കാർ പിന്നെയും പിന്നെയും വീണ്ടും വീണ്ടും ഉത്സവം ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഓരോ ദിവസം അത്രയും അന്നക്കൂട്ട സെറിമണി നിങ്ങൾക്ക് കാണാൻ കണ്ടതില്ല, ചോറൊക്കെ ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ അത്രയും പ്രസാദം എല്ലാവർക്കും കൊടുത്തു. ചോറ്, പരിപ്പ് തുടങ്ങിയവെല്ലാം നെയ്യ് ഒഴിച്ച് പച്ചക്കറികൾ അതുപോലെ എല്ലാം നാനാവിധത്തിലുള്ള പ്രസാദം അദ്ദേഹത്തിന് ഭഗവാന് അർപ്പണം ചെയ്തു. അതിന് ചൈതന്യ ചരിതാമൃതത്തിൽ നിങ്ങൾക്ക് പ്രസാദത്തിന്റെ ഒരു വലിയ ലിസ്റ്റ് തന്നെ കാണാൻ പറ്റും, എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ കൊടുത്തതെന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് ആരതി ഇങ്ങനെ ചെയ്തതിന് ശേഷം ആരതിയൊക്കെ ചെയ്ത് ധൂപദീപം നൃത്തം ചെയ്തു, എല്ലാം ചെയ്തതിന് ശേഷം രണ്ടാമത്തെ സ്വപ്നം വന്നു. രണ്ടാമത്തെ സ്വപ്നത്തിൽ എന്താ പറഞ്ഞേന്ന് അറിയോ ആർക്കെങ്കിലും? രണ്ടാമത്തെ സ്വപ്നത്തിൽ എന്താ പറഞ്ഞേ? മലയച്ചന്തനം കൊണ്ടുവരണം. വെരി ഗുഡ്, ഹരി ബോൾ. മലയ ചന്ദനം. അപ്പം ഓക്കെ, ഭഗവാൻ വന്നിട്ട് പറഞ്ഞു എനിക്ക് കുറച്ച് ചൂടൊക്കെ മാറിയിട്ടുണ്ട് മാധവേന്ദ്രപുരി, പക്ഷെ മുഴുവനായിട്ടും ചൂട് മാറിയിട്ടില്ല. അപ്പൊ അതിനെന്താ വേണ്ടത്? എനിക്ക് മലയ ചന്ദനം, ചന്ദനം പുരട്ടി തരണം എന്ന്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ? ചന്ദൻ യാത്ര എന്ന് പറഞ്ഞിട്ട് കണ്ടിട്ടുണ്ടോ? വൃന്ദാവനത്തില് മായപ്പുരൊക്കെ നടത്തുന്നത് കണ്ടിട്ടുണ്ടോ? ചന്ദൻ യാത്ര ആരും കണ്ടിട്ടുണ്ടോ? ഒരു മാസത്തോളം, ചൂട് കാലത്ത് ഒരു മാസത്തോളം ഉണ്ടാവും. അവിടെ എന്താ ചെയ്യാ? കണ്ടിട്ടില്ല? ഫോട്ടോ കണ്ടിട്ടില്ല ചന്ദനയാത്രയുടെ? ഭഗവാന്റെ മുഖത്ത് ചന്ദനം പുരട്ടുന്നത് കണ്ടിട്ടുണ്ടോ? ചന്ദനയാത്ര ഇല്ല മാതാജി, ആരും കണ്ടിട്ടില്ല? കണ്ടിട്ടുണ്ടോ മാതാജി? ഫോട്ടോസ് വീഡിയോസിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ഒരിക്കൽ പോയപ്പോ അവിടെ ഒരു 20 മാതാജിമാര് ഇരുന്നിട്ട് ചന്ദനം തേക്കാണ്. സാധാരണ ഒരാളെ ചെയ്യാറുള്ളൂ നമ്മൾ അമ്പലത്തിലൊക്കെ, പക്ഷെ അവിടെ 20 ആൾക്കാർക്ക്. ഞാൻ ചോദിച്ചു ഇതെന്താ ഇത്രപാട് ചന്ദനം വേണോ? അത് നാളെ മുതല് ചന്ദനയാത്ര തുടങ്ങാണ്. ഭഗവാൻ ഒരു മാസം വേനൽക്കാലത്ത് ചുട്ടുപൊള്ളുന്ന ചൂട്ടത്ത് ഭഗവാന്, രാധാറാണിക്കും അതെ കൃഷ്ണനും അതെ, മുഖത്തൊക്കെ ചന്ദനം തേച്ചു കൊടുക്കും, കയ്യിലും ശരീരത്തിലും മുഴുവൻ. രാധാറാണിക്ക് ചിലപ്പോൾ നെറ്റിയിൽ മാത്രമേ ഉണ്ടാവും, പക്ഷെ കൃഷ്ണനെ ഫുൾ അവിടെ തേച്ചു കൊടുക്കും. പല കളറിലൊക്കെ അവര് തേക്കും. അതിന്റെ മുകളിലാണ് ഡെക്കറേഷൻ ഒക്കെ ചെയ്യാറ്. വളരെ ഭംഗിയാണ് കാണാൻ വേണ്ടിട്ട്. എസ്പെഷ്യലി മായാപ്പൂരിലെ ചന്ദനയാത്ര കാണിച്ചുതരാം. മായാപ്പൂരിലെ ചന്ദനയാത്ര വളരെ എന്താ പറയാ, ചന്ദനയാത്ര എന്നാ അതിന് പറയാം. ഭഗവാനെ കാണാൻ ഒരു വേറെ തന്നെ ഭംഗിയാണ് അന്നത്തെ ദിവസം. ഒരുപാട് കളറ് ചന്ദനം അവര് ഭഗവാനെ മുഖത്തൊക്കെ പുരട്ടി കൊടുക്കും. അപ്പൊ ആ സമയത്ത് അത് പല കളറിലും, ചിലപ്പം നീല കളറായിട്ട് നീല കൃഷ്ണനെയൊക്കെ കാണാൻ പറ്റും, നീല കളറൊക്കെ ആഡ് ചെയ്തിട്ട്. അപ്പൊ ഇതാണ് ചന്ദൻ യാത്ര എന്ന് പറഞ്ഞിട്ട്, കാണുന്നില്ലേ? ഇങ്ങനെ ഭഗവാന്റെ മുഖത്ത് അവര് ചന്ദനം പുരട്ടും. ഇതാ കളഭച്ചന്ദൻ. ഇപ്പൊ നമ്മളെ അമ്പലത്തിലൊക്കെ കളഭച്ചാർത്ത് എന്നൊക്കെ പറയും അല്ലെ, ഗുരുവായൂരൊക്കെ കളഭച്ചാർത്ത് എന്ന് പറയും. അതുപോലെ തന്നെയാണ് ഇവിടെ മായപ്പൂരും ചന്ദനയാത്ര എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കാണുന്നത്. അത്രയും എന്താ പറയാ ഭംഗിയാണ് ഭഗവാനെ കാണാൻ വേണ്ടിട്ട്. ആ സമയത്ത് നല്ല ഭംഗിയായിരിക്കും. ഭഗവാന്റെ മുഖത്ത് ചന്ദനം തേച്ചിട്ട് ഭഗവാൻ ആ തണുപ്പ് കിട്ടും എന്നാ പറയാ.
അപ്പം ഭയങ്കര തണുപ്പുണ്ടാവും ആ സമയത്ത്. അപ്പൊ നമ്മള് അമ്പലത്തിലൊക്കെ കളഭ ചാർത്ത് ചെയ്ത് കഴിഞ്ഞിട്ട് ആ കളഭം നമുക്ക് പ്രസാദമായിട്ട് കിട്ടും അല്ലെ. അപ്പൊ അതുപോലെ തന്നെ ചന്ദന യാത്ര എന്ന് പറഞ്ഞിട്ട് നമ്മള് ചന്ദനം പ്രസാദമായിട്ട് ഡിവോട്ടീസിന് കൊടുക്കും. ഇപ്പോൾ കാണാൻ പറ്റുന്നില്ല നിങ്ങൾക്ക്? ഇതാണ് രാധാമാധവ്. രാധാറാണിയുടെ നെറ്റിയിൽ മാത്രമാണ് തേച്ചിരിക്കുന്നത്. ഇവിടെ ഭഗവാന് കാണുന്നുണ്ടോ ഇപ്പൊ? കാണുന്നുണ്ട്. ആ, ഇതാണ് ചന്ദനയാത്ര. ചന്ദനയാത്ര എന്ന് പറഞ്ഞാൽ ചന്ദനം അരച്ചിട്ട് ഭഗവാൻ, ഇത് ശരിക്കും രാധാറാണി പടയത്തിന്റെ വെളുത്ത വിഗ്രഹമാണ്. പക്ഷെ ചന്ദനം തേച്ചിട്ട് അതിന്റെ മുകളിലാണ് അവര് ഡെക്കറേഷൻ ഒക്കെ ചെയ്യുന്നത്. കണ്ടോ? അപ്പൊ എത്ര സമയം എടുത്തിട്ടായിരിക്കും ഭക്തന്മാർ അത് ചെയ്തത്. ചന്ദനം പിച്ച് പുരട്ടി അതിൽ കുറച്ച് ഗംഗാജലമൊക്കെ ചാലിച്ച് അതാണ് ഭഗവാന്റെ മുഖത്ത് മുഴുവൻ പുരട്ടുന്നത്. ഇപ്പൊ രാധാറാണിയുടെ നെറ്റിയിൽ മാത്രമാണ് ഇപ്പൊ ഇവിടെ കാണുന്നത്. അതേപോലെ ചെറിയ ആ, നമ്മുടെ അമ്പലത്തിൽ പൂ കൊണ്ട് നെറ്റിയിൽ ഇങ്ങനെ തൊടിയിക്കുന്ന ചന്ദനാണോ മാതാജി? ചന്ദനാണത്. അത് എല്ലാ ദിവസവും നമ്മൾ ചന്ദനം അരച്ചിട്ട് ഭഗവാന് അഭിഷേകത്തിന് അത് ഉപയോഗിക്കും. എന്നിട്ട് ഭഗവാന് പ്രഭുപാദർക്ക് ഭഗവാന് തിലകം വെച്ചു കൊടുത്തിട്ട് ഭഗവാന്റെ പാദത്തിൽ തുളസി വെച്ചിട്ടുണ്ടാവില്ലേ, അതിൽ ആ ചന്ദനം ഉപയോഗിക്കും. എന്നിട്ട് ബാക്കിയാണ് പ്രഭുപാദർക്ക് തൊട്ട് കൊടുക്കും. അതിനുശേഷം ഡിവോട്ടീസിനൊക്കെ ഒരു പൂ വെച്ചിട്ട് ചന്ദനാണ് തൊട്ട് കൊടുക്കാം, ആ ചന്ദനം. അപ്പൊ അത് സാധാരണ എല്ലാ ദിവസവും ചെയ്യുന്നത്. പക്ഷെ ഇത് ചന്ദന യാത്ര എന്ന് പറഞ്ഞിട്ട് വേറെ തന്നെ വേനൽക്കാലത്ത് ഭഗവാന്റെ മുഖത്ത് ഇങ്ങനെ ചന്ദനം പുരട്ടുന്നതാണ് ചന്ദന യാത്ര. അത് എല്ലായിടത്തും. അതുപോലെ നീല കളർ ഉണ്ട്, അതൊരു ഭയങ്കര ഒരു ഭംഗിയാണ് കാണാൻ വേണ്ടി. നീല കളർ കൃഷ്ണൻ നല്ല എന്താ പറയാ, അതൊരു കളർ അവര് ആഡ് ചെയ്തിട്ട് ചെയ്യുന്നതാണ്. കണ്ടോ? നീല കളറാക്കി. അത് ആക്ച്വലി വൈറ്റ് ആണ്, യെല്ലോ ചന്ദനാണ്, മഞ്ഞ കളറാണ്. പക്ഷെ കണ്ടോ, പാദത്തിലും കൈക്കും മുഖത്തൊക്കെ നീല കളർ കൃഷ്ണൻ. ഓ, കാണേണ്ട ഭംഗിയാണ് അത്. ശരിക്കും ഇത് ചന്ദനാണ്. ചന്ദനത്തിൽ അവര് നീല കളർ ആഡ് ചെയ്തേ ഉള്ളൂ. അപ്പൊ ഭഗവാന് ചന്ദൻ യാത്ര എന്നൊക്കെ പറയും ഇതിന്. അങ്ങനെ ഈ രണ്ടാമത്തെ സ്വപ്നത്തില് മാധവേന്ദ്രപുരിക്ക് എന്താ ഭഗവാൻ വന്നിട്ട് പറഞ്ഞത്? എന്റെ ചൂട് നീ എത്രയോ കുടം വെള്ളം കോരി ഒഴിച്ചു, പക്ഷെ പാലും അഭിഷേകം ഒക്കെ ചെയ്തിട്ടും എന്റെ ചൂട് എന്നും കുറഞ്ഞില്ല. മാധവേന്ദ്രപുരി, എനിക്ക് മലയ ചന്ദൻ അത് എവിടെ കിട്ടാന്ന് വെച്ചാൽ ജഗന്നാഥ് പുരിയിലാണ് ആ സമയത്ത് മലയ ചന്ദൻ കിട്ടാം. ഇവിടെ പോയി ചന്ദനം കൊണ്ടുവരണം. എന്നിട്ട് ചന്ദന മുട്ടിയാണ്, സാധാരണ ചന്ദനല്ല നമ്മളിവിടെ ഭഗവാനെ അവർക്ക് പ്രഭുപാദർക്ക് തൊട്ട് കൊടുക്കുന്നത്. സാധാരണ ചന്ദനം, ഗോപിചന്ദനല്ല, അത് നമ്മൾ തൊടുന്നത്. അതിലെന്തൊക്കെയോ കെമിക്കലൊക്കെ ഉണ്ടാവും, ചിലപ്പോ ശുദ്ധാവണമെന്നില്ല. പക്ഷെ ഇത് ചന്ദന മുട്ടി ഉണ്ടല്ലോ, ചന്ദന മുട്ടി മരത്തിന്റെ, അതെടുത്തിട്ടാണ് ഒരു സ്ഥലത്തേക്ക് ഒരച്ചിട്ട് ഒരുപാട് സമയം എടുക്കും, കൈയൊക്കെ വേദനയാവും. എന്നാലേ ഇത്രയും ചന്ദനം കിട്ടും. പക്ഷെ പ്രഭുമാരൊക്കെ നന്നായിട്ട് ചെയ്യത്. അപ്പൊ നമുക്കൊക്കെ സേവ വരുമ്പോൾ നമ്മളിങ്ങനെ നന്നായിട്ട് ഒരച്ച് അതിൽ നിന്ന് ആ ചന്ദന മുട്ടിയിൽ നിന്ന് എടുക്കുന്ന ചന്ദനാണ്, ശുദ്ധമായ ചന്ദനാണ് ഭഗവാനെ അർപ്പിക്കുന്നത്. അപ്പൊ ചന്ദന മുട്ടി അത് എടുക്കണം. ആ സമയത്ത് മാത്രമേ 90 വയസ്സാ. ഈ ക്ലാസ്സിൽ ആർക്കെങ്കിലും 90 വയസ്സുണ്ട്? ഇല്ലല്ലോ, എല്ലാവരും കുറവല്ലേ? 90 വയസ്സായിരിക്കില്ലല്ലോ, ഉണ്ടോ? ഇല്ല. അപ്പൊ എല്ലാവരും 90 വയസ്സിന് താഴെയുള്ള ആൾക്കാരാണ്. അപ്പൊ എല്ലാവരും യങ് ആണ് എന്ന് പറയാം. അത്ര പ്രായമായിട്ടില്ല. മാധവേന്ദ്രപുരിക്ക് 90+ വയസ്സ്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ ആലോചിക്കാം 60-70 വയസ്സില് നിങ്ങൾക്ക് എത്ര ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് അല്ലെ. അപ്പൊ പ്രഭുപാദർ പറഞ്ഞു, പ്രഭുപാദർ 70-ാം വയസ്സിൽ അമേരിക്കയിൽ പോയിട്ട് കൃഷ്ണാവബോധ പ്രസ്ഥാനം തുടങ്ങുമ്പോൾ ഉള്ള ആ ബുദ്ധിമുട്ട് യങ് ആയിട്ടില്ല. പ്രഭുപാദരുടെ ശിഷ്യന്മാർ ആ സമയത്ത് 19-20 വയസ്സുള്ള ചെറിയ ആൺകുട്ടികളായിരുന്നു. അപ്പൊ അവർക്കൊന്നും മനസ്സിലാവില്ല എന്ന് പ്രഭുപാദ് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ആ പ്രായം എത്തുമ്പം നിങ്ങൾക്ക് മനസ്സിലാകും എന്റെ അവസ്ഥ. ഇപ്പൊ പ്രഭുപാദരുടെ എല്ലാ ശിഷ്യന്മാരും നമ്മുടെ ഗുരുക്കന്മാരൊക്കെ 70+ ആ ഒരു ഇതിലെത്തി, 65-70 ആയി. ഇപ്പൊ അവർക്ക് മനസ്സിലാകുന്നു പ്രഭുപാദർ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് അമേരിക്കയിൽ പോയത്. കാരണം നമുക്കിപ്പോ എക്സ്പീരിയൻസ്, വയസ്സ് കുറവുള്ള ആൾക്കാർക്ക് മനസ്സിലാവില്ല. നമ്മൾ ആ പ്രായം എത്തിക്കഴിഞ്ഞാലേ നമുക്ക് ആ ഒരു അവസ്ഥ മനസ്സിലാവും അല്ലെ. മുട്ടുവേദനയും നടുവേദനയും ഒരുപാട് ദേഹ പ്രശ്നങ്ങളൊക്കെ. അപ്പം 90 വയസ്സിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും മാധവേന്ദ്രപുരിക്ക്. എന്നിട്ടും അദ്ദേഹത്തിന്റെ ദൃഢനിശ്ചയം നോക്കുക. അദ്ദേഹം സ്വയം പോയിട്ട് മലയചന്ദനം ആരെയും വിട്ടില്ല. ഏതെങ്കിലും ചെറുപ്പക്കാരനെ വിട്ടാൽ മതിയായിരുന്നു. കാരണം അന്നത്തെ കാലത്ത് എന്താ, ട്രെയിനും ഫ്ലൈറ്റ് ഒക്കെ ഉണ്ടോ? ഒന്നുമില്ല. നടന്നിട്ട് വേണം രമണയിൽ നിന്നും, അല്ല വൃന്ദാവനത്തിലാണ് അല്ലെ അദ്ദേഹം ഉള്ളത്, ഗോവർദ്ധനം. വൃന്ദാവനത്തിൽ നിന്ന് ജഗന്നാഥ്പുരിയിലേക്ക് പോകാൻ എത്ര ദിവസം എടുക്കും നടന്നിട്ട്? അപ്പം നടന്നിട്ട് അദ്ദേഹം പോയി മലയചന്ദനം. കാരണം ഭഗവാൻ പറഞ്ഞു, ഗോപാൽ പറഞ്ഞു സ്വപ്നത്തിൽ വന്നിട്ട്, എനിക്ക് മലയചന്ദനം വേണം, പോയിട്ട് മലയചന്ദനം കൊണ്ടുവരുമെന്ന്. കാരണം ഭഗവാനെ അവിടെ ഒരു ലീല നടക്കാനുണ്ട്. മാധവേന്ദ്രപുരിയെ എങ്ങനെയെങ്കിലും രമണയിൽ എത്തിക്കണം. കാരണം വൃന്ദാവനത്തും ജഗന്നാഥ്പുരിന്റെ ഇടയിലാണ് രമണ വരിക. അവിടെയാണ് സാധാരണ യാത്രക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലം. അപ്പൊ അവിടെ ഒരു ലീല നടക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ ഒരു സ്വപ്നത്തില് മാധവേന്ദ്രപുരിയോട് പറഞ്ഞത്. അങ്ങനെ മാധവേന്ദ്രപുരി നടന്ന് എവിടെ എത്തും? ഇപ്പം ജഗന്നാഥ്പുരിയിൽ നിന്നും ചന്ദന കൊഴുമ്പ് കൊണ്ടുവരിക.
മലയ ജാനയായ ലീല ചല ഹൈതേ അന്യ ഹേതേ ന ഹേതുമി ചലഹ ത്വരിതേ. ഇപ്പം ആ സ്വപ്നത്തിൽ എന്താ വന്നിട്ട് പറഞ്ഞത്? നീ ജഗന്നാഥ്പുരിയിൽ നിന്നും ചന്ദന കുഴമ്പ് കൊണ്ടുവരിക, ദയവായി വേഗം പോകുക, മറ്റാർക്കും അതിന് സാധിക്കില്ല, നിങ്ങൾ തന്നെ പോകണം. ഭഗവാനും പറയുന്നുണ്ട് നിങ്ങൾ തന്നെ പോകണം എന്ന്. അങ്ങനെ സ്വപ്നദേ കി പൂരി ഗോസായി ഹൈല പ്രേമാവേശ പ്രഭു ആജ്ഞാ പരിപാലേ കോലാപൂർവദേശ. അങ്ങനെ ആ സ്വപ്ന ദർശനത്തിന് ശേഷം മാധവേന്ദ്രപുരി ഭഗവത് പ്രേമാവേശത്താൽ ആഹ്ലാദിതരായി അവിടുത്തെ ആജ്ഞ നിർവഹിക്കുന്നതിനായി അദ്ദേഹം കിഴക്കുദിക്കിലേക്ക് പുറപ്പെടുകയും ചെയ്തു. അപ്പൊ അതിന് അദ്ദേഹം പോകുന്നതിന് മുമ്പ് ഗോവർദ്ധനത്തിൽ സ്ഥാപിച്ച വിഗ്രഹത്തെ വേറെ ആൾക്കാർക്ക് ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇവിടെ ആരതിയും ഭോഗമൊക്കെ നിങ്ങൾ അർപ്പിക്കുക, ഞാൻ പോയിട്ട് മലയ ചന്ദൻ എടുത്തിട്ട് വരാന്ന്. അപ്പൊ അങ്ങനെ ദക്ഷിണ ദിക്കിലേക്ക് അദ്ദേഹം പോകാൻ മാധവേന്ദ്രപുരി രമുണയിലെത്തി. അങ്ങനെ രമുണയിൽ ഗോപിനാഥനെ സന്ദർശിച്ചു. അവിടെ ഭഗവാന്റെ സൗന്ദര്യം ദർശിച്ച മാധവേന്ദ്രപുരിക്ക് വളരെ സന്തോഷമായി. അപ്പൊ അദ്ദേഹം പോയി എവിടെ എത്തി? രമുണ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അവിടെയാണ് ഈ ഒരു ലീല നടക്കുന്നത് അന്ന് രാത്രി. അപ്പൊ അന്ന് ദർശനം എടുക്കുമ്പോൾ മാധവേന്ദ്രപുരി കണ്ടു പൂജാരി ചെറിയ ചെറിയ പാത്രത്തില് പാൽപായസം വെക്കുന്നു. 12 പാത്രത്തിൽ പാൽപായസം വെക്കുന്നു. ആ സമിതി ഇതാണ് രമുണ ഒഡീസയിലാണ്. ആരെങ്കിലും പോയിട്ടുണ്ടോ ഇവിടെ? ഒഡീഷയിലാണ്. അതായത് ജഗന്നാഥ്പുരിയുടെ അടുത്തായിട്ട് വരും ഈ സ്ഥലം. പോയിട്ടുണ്ടാവും? വിജയേശ്വരി മാതാജി പോയിട്ടുണ്ടോ? പാൽപായസം കുടിച്ചിട്ടുണ്ടോ അവിടെ? പായസം കുടിച്ചിട്ടില്ല, പോയിട്ടുണ്ട്. മാതാജി ശശിധരൻ രത്ന മാതാജി പോയിട്ടുണ്ടോ? പോയിട്ടുണ്ട് മാതാജി. അപ്പൊ ഇതാണ് സ്ഥലം. അത്രയും ഭാഗ്യമാണ് അതൊക്കെ അവിടെയൊക്കെ ദർശനം എടുക്കാൻ പറ്റിയത്. കാരണം ഗോപിനാഥ്, അപ്പൊ ഇതാണ് ക്ഷീരചോർ ഗോപിനാഥ് രമുണ ഒഡീസയിൽ ഉള്ള സ്ഥലമാണ്. ഇവിടെയാണ് ആ ലീല നടന്നത്. അപ്പൊ അവിടെ പ്രധാനപ്പെട്ട നൈവേദ്യം എന്ന് പറഞ്ഞാൽ 12 കുടത്തിൽ, ഇത് 12 ഇല്ല പക്ഷെ 12 കുടത്തിൽ ചെറിയ ചെറിയ മൺകുടത്തില് പാൽപായസ നിവേദ്യം കൊടുക്കും. അപ്പൊ പാൽപായസത്തിന്റെ മണം അങ്ങനെ പൂജാരി കൊണ്ടുപോകും അല്ലെ. നിങ്ങൾ അമ്പലത്തിലൊക്കെ കണ്ടിട്ടുണ്ടാവും, നൈവേദ്യം ഇങ്ങനെ കൊണ്ടുപോകുമ്പോ 2 പൂജാരിമാരെ ഇങ്ങനെ പിടിച്ചിട്ട് നല്ല ചൂടോടെ ഇങ്ങനെ, ശരിക്കും ചൂട് കുറച്ച് ആറ്റിട്ടേ കൊടുക്കണ്ട, പിന്നെ കവർ ചെയ്യണം എന്ന് പറയും, മൂടി വെക്കണം. കാരണം ആരെയും കണ്ടു കഴിഞ്ഞാൽ അത് പിന്നെ ഉച്ചിഷ്ടാവും. അപ്പൊ അങ്ങനെ എന്താ പറയാ പൂജാരി കൊണ്ടുപോവാണ് ഓഫർ ചെയ്യാൻ വേണ്ടിയിട്ട്. 12 കുടത്തിലായിട്ടാണ് കൊണ്ടുപോയത്. അപ്പൊ ആ സമയത്ത് ഭയങ്കര അതിന്റെ മണം അടിച്ചിട്ട് രാധേന്ദ്രപുരിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അത് അത്രയും മണം. കാരണം നന്നായിട്ടുള്ള നെയ്യും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങൊക്കെ ഇട്ട് വയറ്റിട്ട് അല്ലെ. എല്ലാവരും ഏകദേശം ബ്രേക്ക് ചെയ്തോ ഇന്ന്? ഏകദേശം ബ്രേക്ക് ചെയ്യേണ്ട സമയം 6:45. അപ്പൊ നെയ്യില് നല്ല ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട്, പിന്നെ നല്ല അരി അല്ലെ, നല്ല പാലില് കുറെ പഞ്ചസാരയൊക്കെ ഇട്ട് വേവിച്ച് നല്ലോണം തിളപ്പിച്ചിട്ട് അങ്ങനെ നല്ല സോഫ്റ്റ് ആയി കഴിഞ്ഞിട്ടാണ് അതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സും നെയ്യൊക്കെ ഇട്ടിട്ട് അങ്ങനെ നല്ലൊരു പാൽപ്പായസം ഉണ്ടാക്കിയിട്ട് കൊണ്ടുവച്ച്. പക്ഷെ മാധവേന്ദ്രപുരി സ്വയം ആത്മ സംതൃപ്തിക്ക് വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ടല്ല അദ്ദേഹം ആ പാൽപ്പായസം ആഗ്രഹിച്ചത്. എന്തിനു വേണ്ടായിരിക്കും ആഗ്രഹിച്ചതെന്ന് അറിയോ? മാധവേന്ദ്രപുരിക്ക് സ്വന്തമായിട്ട് ഒരു അമ്പലം ഉണ്ടല്ലോ അവിടെ ഗോവർദ്ധനത്തില്, ഗോപാല്. ആ ഗോപാലിന് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു പാൽപായസം ഇവിടെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അദ്ദേഹത്തിന് ആഗ്രഹം വന്നത്. ഗോപിനാഥ ക്ഷീരബലി പ്രസിദ്ധനാമ യാര ഈ പാൽപായസം ഗോപിനാഥൻ ക്ഷീരം എന്ന പേരിൽ ലോകപ്രസിദ്ധമാണ്. ലോകത്തിൽ മറ്റൊരിടത്തും ഇത്തരം ഭോഗം സമർപ്പിക്കുന്നില്ല. മാധവേന്ദ്രപുരി ബ്രാഹ്മണനോട്, അതായത് പൂജാരിനോട് ചോദിച്ചു, ഈ പായസം ഈ വിഗ്രഹത്തിന് നൈവേദ്യം സമർപ്പിക്കുന്നത് എങ്ങനെയാണ്? ഇത് മാധവേന്ദ്രപുരിക്ക് രുചിച്ചു നോക്കാനുള്ള ആഗ്രഹമുണ്ടായി. ഓക്കെ, അപ്പൊ എന്താ ആലോചിച്ചത്? ആയാചിത ക്ഷീരപ്രസാദ അല്പദയി പായി സ്വത ജാനി തൈച്ചേ ക്ഷീര ഗോപാലേലായി. സോ ഞാൻ ആവശ്യപ്പെടാതെ തന്നെ അല്പം പാൽപായസം എനിക്ക് ലഭിച്ചാൽ അതിന്റെ രുചി അറിയാനും എന്റെ ഗോപാലന് ഇതേ വിഭവം തയ്യാറാക്കി നിവേദിക്കാനും കഴിയുമായിരുന്നു. അപ്പൊ ഇതിനു വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ആഗ്രഹിച്ചത്. അപ്പൊ എന്താ ആഗ്രഹിച്ചത്? ഞാൻ ആവശ്യപ്പെടാതെ കുറച്ച് പാൽപായസം, ഒരുപാട് വേണമെന്ന് ആഗ്രഹിച്ചില്ല, ഒരു നുള്ളു മതി ടേസ്റ്റ് ചെയ്ത് രുചിച്ചു നോക്കാൻ. എന്തിനു വേണ്ടിയിട്ടാ? എനിക്ക് ഇതേ രുചിയിൽ എന്റെ ഗോപാലന് ഉണ്ടാക്കി കൊടുക്കണം. അപ്പൊ ഈ ആഗ്രഹം ഭൗതികമാണോ ആധ്യാത്മികമായ ആഗ്രഹമാണോ? ആധ്യാത്മിക ആഗ്രഹമാണ് അല്ലെ. കാരണം സ്വന്തം വയറ് നരിക്കാൻ വേണ്ടിയിട്ടല്ല, രുചിച്ചിട്ട് ഭഗവാന് കൊണ്ടുപോയി ഉണ്ടാക്കി കൊടുക്കാനാണ് ആഗ്രഹിച്ചത്. ഏയ് ഇച്ഛ ഏ ലജ്ജാപായി വിഷ്ണു സ്മരണ കൈല
ഹേന കാഹേ ബോകസരി ആരദീപ ജിലാസ്. പായസം രുചിക്കണമെന്ന് ആഗ്രഹം തോന്നിയതിനാൽ മാധവേന്ദ്രപുരി ലജ്ജിച്ചു. എന്തുകൊണ്ടാ അദ്ദേഹം ലജ്ജ വന്നത്? ആധ്യാത്മിക ആഗ്രഹമല്ലേ, പക്ഷെ എന്തുകൊണ്ടാ എന്നിട്ടും ലജ്ജ വന്നത്? ഭഗവാൻ ചോദിക്കാനുള്ള കൊടുക്കുന്നതിന്റെ മടി. മുന്നേ ഞാൻ ആഗ്രഹിച്ചല്ലോ വെച്ചിട്ട്. ഏതാ മാതാജി? ഭഗവാന് കൊടുക്കുന്നതിന് മുന്നേ എനിക്ക് കഴിക്കാൻ തോന്നിയല്ലോ എന്നാണ്. ഭഗവാന് കൊടുക്കുന്നതിന് മുമ്പേ ആഗ്രഹിച്ചു പോയി. അത് തെറ്റല്ലേ, അങ്ങനെ ആഗ്രഹിക്കാൻ പാടില്ല. ഭഗവാന് ഓഫർ ചെയ്തതിന് ശേഷമാണ്. ചെറിയ കുട്ടികളൊക്കെ അങ്ങനെയല്ലേ, കണ്ടപ്പാട് പറയും എനിക്ക് വേണം. അപ്പൊ എങ്ങനെയാണോ ഭക്തി സിദ്ധാന്ത സരസ്വതി പ്രഭുപാദരുടെ ഗുരു ഒരു ദിവസം അച്ഛൻ മാങ്ങയൊക്കെ അവിടെ കട്ട് ചെയ്ത് വെച്ചു ഓഫർ ചെയ്യാൻ വേണ്ടിട്ട്. പക്ഷെ ഓഫർ ചെയ്തതിന് മുമ്പേ പോയിട്ട് മാങ്ങ എടുത്ത് തിന്നു, പഴുത്ത മാങ്ങ. അപ്പം ഭക്തിവിനോദ ഠാക്കൂർ പറഞ്ഞു, നീ ചെയ്തത് അപരാധാണ്, ഭഗവാനെ ഓഫർ ചെയ്ത് കഴിഞ്ഞില്ല, അതിന് മുമ്പേ നീ കഴിച്ചു. എന്നിട്ട് അദ്ദേഹം ജീവിതകാലം മുഴുവനും മാങ്ങ തൊട്ടില്ല എന്ന് പറയും. കാരണം അദ്ദേഹം ഒരു ശബ്ദം എടുത്തു, കാരണം മാങ്ങയോട് ഞാൻ അപരാധം ചെയ്തു എന്ന് പറഞ്ഞു. അപ്പൊ കുട്ടികൾക്ക് അറിയാലോ ഓഫർ ചെയ്യണം. അപ്പൊ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം അവരെ കൊണ്ട് തന്നെ. ഇപ്പൊ നമ്മളെ വീട്ടിലെ ജഗന്നാഥ് അങ്ങനെ ഓഫർ ചെയ്ത് പാത്രം അവൻ തന്നെ കൊണ്ടുവെക്കും. എന്നിട്ട് അവിടെ തുളസി അവനെ കൊണ്ട് തന്നെ ഇടിപ്പിക്കും. എന്നിട്ട് അവിടെ അവൻ അറിയുന്ന പോലെ അരേഷനൊക്കെ ജപിച്ചിട്ട് ഭഗവാനോട് കഴിക്കാൻ പറയും. അപ്പൊ കാരണം കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കണം, ഭഗവാൻ ഓഫർ ചെയ്തതിനു ശേഷം മാത്രമേ അവർക്ക് കഴിക്കാൻ പാടുള്ളൂ എന്നുള്ളത് അവർക്ക് മനസ്സിലാവണം ചെറുപ്പത്തിലെ, അല്ലെ? അല്ലെങ്കിൽ അത് തെറ്റാണ്. അങ്ങനെ വിഷേറ അന്നഖായ ദുഷ്ടഹയ മന, പ്രസാദമല്ലാത്ത കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ മനസ്സും നമ്മുടെ അവബോധവും നശിക്കും. അതങ്ങനെ പ്രസാദം കഴിക്കണം എന്നുള്ള ആഗ്രഹം, ഭോഗം കഴിക്കണം എന്നുള്ള ആഗ്രഹം വന്നതുകൊണ്ട് അദ്ദേഹത്തിന് ലജ്ജ തോന്നിയിട്ട് അദ്ദേഹം തൽക്ഷണം ഭഗവാൻ വിഷ്ണുവിനെ സ്മരിക്കുകയും അദ്ദേഹം അവിടുന്ന് പുറപ്പെടുകയും ചെയ്തു. അവിടെ അദ്ദേഹം നിന്നില്ല. കാരണം അദ്ദേഹത്തിന് വല്ലാത്തൊരു സങ്കടം തോന്നി. ഞാൻ എന്തിനാണ് ഇത് ആഗ്രഹിച്ചത്? നമുക്കത് എന്താ പറയാ, ഞാൻ ഭൗതികമായിട്ടുള്ള ആഗ്രഹമായി പോയോ എന്ന് തോന്നി. എന്നിട്ട് അദ്ദേഹം എന്താ ചെയ്തത്? ക്ഷേത്രത്തിൽ നിന്ന് പോയ മാധവേന്ദ്രപുരി ഗ്രാമത്തിലെ ആളൊഴിഞ്ഞ് ഒരു അങ്ങാടിയിൽ ചെന്നിരുന്നു. അവിടെ ഇരുന്ന് അദ്ദേഹം ജപിക്കാൻ തുടങ്ങി. ആ സമയം ക്ഷേത്രത്തിലെ പൂജാരി ഭഗവാനെ വിശ്രമിക്കാനായി ക്ഷയിച്ചു. അപ്പൊ പൂജാരി 12 കുടത്തില് പാൽപ്പായസം അവിടെ നിവേദിച്ചു. എന്നിട്ട് നിവേദിച്ചുമ്പോ എന്താ ചെയ്യാ, മണിയടിച്ചിട്ട് മന്ത്രം ചൊല്ലിയിട്ട് കർട്ടൻ ഇടും, അല്ലെ? ഡോർ അടക്കും. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് തിരിച്ചെടുക്കാൻ പോയപ്പോ ഭഗവാന്റെ പിന്നിലായിട്ട് ഒരു കർട്ടൻ ഉണ്ടാവും. എന്നിട്ട് അവിടെ അങ്ങനെയാണ് ആ അമ്പലത്തില്. എന്നിട്ട് ഓഫർ ചെയ്തിട്ട് അത് തിരിച്ചെടുത്തിട്ട് ഉച്ച സമയമായി ഭഗവാനെ വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ഡോറൊക്കെ അടച്ചിട്ട് അദ്ദേഹം പോയി. ആ പൂജാരി ഉറങ്ങാൻ കിടന്നപ്പം പൂജാരിയുടെ സ്വപ്നത്തിലും ഭഗവാൻ വന്നു. ഊട്ടഹ പൂജാരിക്കാര ദ്വാര വിമോചന ക്ഷീര ഏകാരാക്കിയാച്ചി സന്യാസീകാരണ. അപ്പം ഭഗവാൻ വന്നിട്ട് എന്താ പൂജാരിയുടെ സ്വപ്നത്തിൽ പറഞ്ഞത്? പൂജാരി എഴുന്നേറ്റ് ക്ഷേത്രത്തിന്റെ വാതിൽ തുറക്കൂ. മാധവേന്ദ്രപുരി എന്ന സന്യാസിക്ക് വേണ്ടി ഞാൻ ഒരു കൊലം പാൽപായസം മാറ്റി വെച്ചിട്ടുണ്ട് എന്റെ കർട്ടന്റെ പിന്നിലായിട്ട്. കാരണം 12 കൊടാകുമ്പോ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല, ചെറിയ കൊടാണ്. പെട്ടെന്ന് പൂജാരി ധൃതിയിൽ ശ്രദ്ധിച്ചില്ല 12 ഉണ്ടോ. അപ്പൊ 11 മാത്രമേ അദ്ദേഹം തിരിച്ചെടുത്തുള്ളൂ. തിരിച്ച് വീട്ടിലേക്ക് പോയതിനു ശേഷമാണ് സ്വപ്നത്തിൽ പറയുന്നത്, ഒരു കുടം നിനക്ക് കിട്ടിയില്ല, അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ആർക്ക് വേണ്ടിയിട്ടാണ്? മാധവേന്ദ്രപുരി എന്ന സന്യാസിക്ക് വേണ്ടി. പൂജാരിക്ക് തന്നെ അതിശയം തോന്നി. കാരണം ഇതുവരെ ആ അമ്പലത്തിൽ ഇങ്ങനെ ഒരു ലീല നടന്നിട്ടില്ല. കാരണം എന്താ പറയാ, ശ്രീകോവിലിന്റെ അകത്ത് പൂജാരി മാത്രമേ കയറിയിട്ടുള്ളൂ. അന്ന് ആ പൂജാരി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ ആരാണ് അവിടെ നിന്ന് എടുത്തത്? വേറെ ആരാ അവിടെ ഉള്ളത്? വേറെ ആരുമില്ല, ഭഗവാൻ തന്നെ സ്വപ്നത്തിൽ വന്നിട്ട് എന്താ പറഞ്ഞത്? ഞാൻ തന്നെ അത് മാറ്റിവെച്ചു. ആർക്ക് വേണ്ടിയിട്ടാണ്? കാരണം ശുദ്ധ ഭക്തരായ മാധവേന്ദ്രപുരി ആഗ്രഹിച്ചിരുന്നു, അല്ലെ? ഗോപാലിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് വേണം എന്നുള്ളത്. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്ത? ആ ആഗ്രഹം സ്വീകരിച്ചു. എന്നിട്ട് പൂജാരിനോട് ഭഗവാൻ എന്താ പറഞ്ഞത്? ദഡര അഞ്ജലേ ഢാക ഏക ക്ഷീരഹയ തൊമാരാന ജാനീല കഹ അമരമായ പറഞ്ഞു. ഈ പാൽപായസപാത്രം എന്റെ തിരശീലയ്ക്ക് പിന്നിലാണ്, കർട്ടന്റെ പിന്നിലാണ്. എന്റെ മായയാൽ നിനക്കത് കാണാൻ കഴിഞ്ഞില്ല. അപ്പൊ ഭഗവാൻ ആ പൂജാരിയുടെ മായയിൽ പെടുത്തിയ ആ സമയത്ത് യോഗമായ. അങ്ങനെ പൂജാരി മനസ്സിലാക്കിയില്ല കുടം മാറ്റി വെച്ചത്. പക്ഷെ പിന്നീട് സ്വപ്നത്തിൽ പോയിട്ട് പറഞ്ഞു ഇങ്ങനെ ഉണ്ട് എന്നുള്ളത്. മാധവപുരി സന്യാസിയാച്ചേ ഹടേ ദേവസിയ താഹ കേത ഏ അക്ഷീര ക്ഷീരദേഹലയ. എന്നിട്ട് സ്വപ്നത്തില് പൂജാരിയോട് പറഞ്ഞു, മാധവേന്ദ്രപുരി എന്ന നാമമുള്ള ഒരു സന്യാസി ആളൊഴിഞ്ഞ അങ്ങാടിയിൽ ഇരിപ്പുണ്ട്, വേഗം പോയി ഈ പാൽപായസം അദ്ദേഹത്തിന് നൽകുക എന്ന്.
പൂജാരി സ്വപ്നത്തിൽ എണീച്ചിട്ട് പൂജാരി ഇത്രയും വർഷം അവിടെ പൂജ ചെയ്തിട്ട് പൂജാരിക്ക് വേണ്ടിയിട്ട് ഭഗവാൻ മാറ്റി വെച്ചില്ല. കാരണം പൂജാരി എല്ലാ ദിവസവും കഴിക്കുന്നുണ്ടല്ലോ, എല്ലാ ദിവസവും പൂജാരിക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ ഈ മാധവേന്ദ്രപുരി ഒരു ദിവസം വന്നപ്പോ ആരാണ് മാധവേന്ദ്രപുരി എന്ന് പോലും പൂജാരിക്ക് അറിയില്ല. പക്ഷെ ഭഗവാൻ സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞു, ഒരു കുടം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, പോയിട്ട് മാധവേന്ദ്രപുരിക്ക് അത് കൊടുക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് പൂജാരിക്ക് തന്നെ അതിശയം. പൂജാരി ഉടനെ തന്നെ പിന്നെ അവിടെ പോയി ഉള്ളിൽ പോയി നോക്കുമ്പോൾ ഒരു കുടം പറഞ്ഞ പോലെ മാറ്റി വെച്ചിട്ടുണ്ട്. പൂജാരി അതെടുത്ത് ഓടി, അങ്ങാടിയിലേക്ക് ഓടിയിട്ട് എന്താ പറഞ്ഞത്, ഇവിടെ മാധവേന്ദ്രപുരി എന്ന് പറഞ്ഞ ആരെങ്കിലും ഉണ്ടോ? ക്ഷീരലയ നാമ മാധവപുരി തൊമലകി ഗോപിനാഥ ക്ഷീര കൈലച്ചൂരി. പാൽപായസം എടുത്തുകൊണ്ട് പൂജാരി വിളിച്ചു ചോദിച്ചു, മാധവേന്ദ്രപുരി എന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഈ പാൽപായസം സ്വീകരിക്കൂ, ഇത് ഗോപിനാഥൻ നിങ്ങൾക്ക് വേണ്ടി മാത്രം ഒളിപ്പിച്ചു വെച്ചതാണ്. അപ്പൊ ഒച്ചത്തില് പൂജാരി പറയാൻ തുടങ്ങി. എല്ലാവർക്കും അതിശയി, ആരാണ് ഈ മാധവേന്ദ്രപുരി? ആർക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇത്രയും കാലം ചെയ്യാത്തൊരു ലീലയായ മോഷ്ടിച്ചു വെക്കുന്നത് ആർക്ക് വേണ്ടിയിട്ട്? അപ്പം മോഷ്ടിക്കണമെങ്കിൽ ആ വ്യക്തി, ആർക്ക് വേണ്ടിയിട്ടാണോ ഭഗവാൻ മോഷ്ടിക്കുന്നത് ആ വ്യക്തി എത്ര ഉയർന്ന ഭക്തരായിരിക്കും അല്ലെ ഭഗവാൻ മോഷ്ടിക്കണമെങ്കിൽ. ഇതിന് പ്രഭുപാദർ ഈ ഒരു ശ്ലോകത്തില് പ്രഭുപാദർ ഒരു 3 പേജ് ഭാവാർത്ഥം എഴുതിയിട്ടുണ്ട്. അതായത് ഭക്തിയെ കുറിച്ചിട്ടും ഭക്തരെ കുറിച്ചിട്ടും. അത് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് സമയം ഉണ്ടാവും വായിക്കാം. മാധവേന്ദ്രപുരി ക്ഷീരലായ സുഖേ തുമി കരഹ ഭക്ഷണേ തോമ സമ ഭാഗ്യവാൻ നഹി ത്രിഭുവനെ. നിന്റെക്കാളും ഭാഗ്യവാൻ ആരും ഇല്ല ത്രിഭുവനെ, 3 ലോകങ്ങളിലും വെച്ചിട്ട്. പുരോഹിതൻ പറഞ്ഞു, മാധവേന്ദ്രപുരി എന്ന സന്യാസി സദയം വന്ന് ഈ പാൽപായസം സ്വീകരിക്കുക, സന്തോഷപൂർവ്വം ഭക്ഷിക്കുകയും ചെയ്യണം. ത്രിലോകങ്ങളിൽ വെച്ച് ഏറ്റവും ഭാഗ്യവാനായ വ്യക്തി അങ്ങാണ്. കാരണം ഭഗവാൻ സ്വയം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കുടം പാൽപായസം മാറ്റി വെച്ചു. അപ്പൊ പാൽപായസം മാറ്റി വെക്കണമെങ്കിൽ ഭഗവാൻ അത് തൊട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഭഗവാന് കണ്ണുകൊണ്ട് തന്നെ മാറ്റി വെക്കാൻ പറ്റും, ദർശനം ചെയ്യാൻ പറ്റും. പക്ഷെ ഭഗവാനെ സ്പർശിച്ചു, അതുകൊണ്ട് തന്നെ ആ കുടം അതീന്ദ്രിയമായി. അപ്പൊ മാധവേന്ദ്രപുരി സന്തോഷത്തോടെ അത് സ്വീകരിച്ച് കണ്ണിൽ നിന്നൊക്കെ വെള്ളം വന്നു. എന്തെന്നുള്ള ആനന്ദം വന്നിട്ട് ആ പാൽപായസം മുഴുവൻ കുടിച്ചിട്ട് ആ കുടം എന്ത് ചെയ്തു എന്ന് അറിയോ ആർക്കെങ്കിലും? പിന്നീട് ആ കുടം എന്താ ചെയ്യണം? ആ കുടം ഭഗവാൻ തൊട്ട കുടമാണ്. പൊടിച്ചു വെച്ചിരുന്നു, കുറേശ്ശെ അത് എന്നും കഴിക്കുമായിരുന്നു. കുറേശ്ശെ ഓരോ ദിവസവും മാധവേന്ദ്രപുരി ഓരോ ദിവസവും പ്രതിദിന ഏകഖാനി കരേണ ഭക്ഷണ ഖായിരേ പ്രേമാവേശഹായ അത്ഭുത കഥന. മാധവേന്ദ്രപുരി ഓരോ ദിവസവും ആ മൺകലത്തിന്റെ ഓരോ കഷ്ടം ഭക്ഷിച്ചു. അത് ഭക്ഷിച്ചാൽ ഉടനെ അദ്ദേഹം പ്രേമാവിഷ്ടനാവുകയായിരുന്നു. അത്ഭുതകരമായ കഥകളാണ് ഇവയെല്ലാം. അപ്പം ഇത് അറിഞ്ഞ പൂജാരി എന്ത് ചെയ്തു? മാധവേന്ദ്രപുരിയെ പ്രണമിച്ചു. മാധവേന്ദ്രപുരിക്ക് തന്റെ പ്രണാമങ്ങൾ അർപ്പിച്ച് ക്ഷേത്രത്തിലേക്ക് തിരിച്ചുപോയി. അങ്ങനെ അവിടെ കുടം കൊടുത്തതിന് ശേഷം ആ പൂജാരി പറഞ്ഞു, ഇന്നു മുതൽ ഈ ഭഗവാനെ ക്ഷീരചോര ഗോപിനാഥൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. കാരണം ആദ്യമായിട്ടാണ് ഭഗവാൻ പാൽപായസം മോഷ്ടിച്ചു വെച്ചത്. അങ്ങനെയാണ് ആ ഒരു പ്രസിദ്ധമായ പേര് ക്ഷീർചോർ ഗോപിനാഥ് എന്ന പേര് വന്നത്. കലം ഉടച്ച് കഷ്ണങ്ങളായി തന്റെ വസ്ത്രത്തിൽ കെട്ടിവെച്ചതിന് ശേഷം മാധവേന്ദ്രപുരി ചിന്തിച്ചു, ഭഗവാൻ എനിക്ക് പാൽപായസം നൽകി, ജനങ്ങൾ നാളെ ഇവിടെ ഇതറിഞ്ഞാൽ വലിയ ആൾക്കൂട്ടമായിരിക്കും. ഇപ്പം മാധവേന്ദ്രപുരി ഫേമസ് ആയി അല്ലെ, എല്ലാവരും പ്രശസ്തനായി, എല്ലാവരും അറിയാം ആർക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ മോഷ്ടിച്ചത്, കാണണമല്ലോ, ആ വ്യക്തിയെ കാണണമല്ലോ എന്ന് പറഞ്ഞ് ഗ്രാമവാസികളൊക്കെ വരാൻ തുടങ്ങും. അപ്പൊ മാധവേന്ദ്രപുരി എന്താ ചെയ്തത്? അവിടുന്ന് സ്ഥലം വിട്ടു. കാരണം അദ്ദേഹത്തിന് പ്രശസ്തിയും പേരും ഒന്നും ഇഷ്ടമല്ല. അങ്ങനെയാണ് ശുദ്ധഭക്തന്മാർ പ്രശസ്തി ഭയന്ന് മാധവേന്ദ്രപുരി രമണിയിൽ നിന്നും പലായനം ചെയ്തു. അതിനാൽ കൃഷ്ണപ്രേമത്താൽ ലഭിക്കുന്ന ഉദാത്തമായ യശസ് ഭക്തനെ സദാ പിന്തുടർന്നു. പ്രശസ്തി വേണം എന്ന് വെച്ചിട്ട് നമ്മൾ പ്രശസ്തിന്റെ പിന്നിൽ പോയി കഴിഞ്ഞാൽ പ്രശസ്തി ഓടും. പക്ഷെ നമുക്ക് പ്രശസ്തി വേണ്ടാന്ന് വെച്ച് നമ്മൾ ഒതുങ്ങിക്കൂടിയാ പ്രശസ്തി നമ്മളെ തേടി വരും. അങ്ങനെയാണ്. അപ്പം മാധവേന്ദ്രപുരിക്ക് നദനം നജനം ന സുന്ദരി, ജനങ്ങളോ അന്നും കൂട്ടമൊന്നും വേണ്ട. വേറെ ആരെങ്കിലും ആണെങ്കിലും എന്താ ചെയ്യാ, അവിടെ തന്നെ നിന്ന് വലിയ ഫേമസ് ആവും. എല്ലാവരും സെൽഫി ഒക്കെ എടുത്ത് എന്താ ഭയങ്കര ഇരിക്കും അല്ലെ, പിറ്റേ ദിവസം എല്ലാ വാർത്തയിലൊക്കെ വരും. പക്ഷെ അദ്ദേഹം അതൊന്നും ആഗ്രഹിച്ചില്ല. അദ്ദേഹത്തിന് വേറെ വലിയ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇതിലെ വന്നത്? ഈ വഴിയിലൂടെ ചന്ദനത്തിന് വേണ്ടിയിട്ടാണ് വന്നത് അല്ലെ. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്യൂ? ഗോപാല ചന്ദനമാഗീഷുനി ഭക്തഗണ ആനന്ദേ ചന്ദന ലഗി കരിയലയന. അപ്പൊ ഇതറിഞ്ഞ് അദ്ദേഹം ഇതിന് വേണ്ടിയിട്ട് ചന്ദനം എടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ജഗന്നാഥ്പുരിയിലേക്ക് പോയി. അപ്പൊ ഗോപാലൻ ചന്ദനം ആവശ്യപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ ജഗന്നാഥ്പുരിയിലെ ഭക്തന്മാരും ആനന്ദപൂർവ്വം അത് ശേഖരിക്കാൻ ഉദ്യമത്തിൽ മുഴുകി. കാരണം മാധവേന്ദ്രപുരി ആരാന്ന് ജഗന്നാഥ്പുരിയിലെ എല്ലാവരും അറിഞ്ഞിരുന്നു. അപ്പം അദ്ദേഹം ചന്ദനം ഗോപാലിന് വേണ്ടി എടുക്കാൻ വന്നതാണെന്ന് അറിഞ്ഞപ്പോ അവിടെയുള്ള എല്ലാ ജനങ്ങളും കൂടെ ചന്ദനം എടുത്തിട്ട് അദ്ദേഹത്തിന് കൊടുത്തിട്ട് അദ്ദേഹം സ്വന്തം
ചുമന്നിട്ട് അത് പോയി. അപ്പൊ ചന്ദനത്തടി വഹിച്ചു കൊണ്ടുപോകാൻ മാധവേന്ദ്രപുരിക്ക് ഒരു ബ്രാഹ്മണനെയും ഒരു വൃത്തനെയും നൽകപ്പെട്ടു. അദ്ദേഹത്തിന്റെ ആവശ്യമുള്ള യാത്രാ ചെലവും അവരൊക്കെ അവിടുന്ന് കൊടുത്തുവിട്ടു. അങ്ങനെ അദ്ദേഹം തിരിച്ച് ഗോവർദ്ധനത്തിലേക്ക് പോവാണ്. ഓക്കെ, മാധവേന്ദ്ര ചന്ദനവുമായി വൃന്ദാവനത്തിലേക്ക് യാത്ര ആരംഭിച്ചു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും രമണയിൽ എത്തിച്ചേർന്നു. കാരണം ആ പോകുന്ന വഴിയാണ്. അപ്പൊ അവിടെ രമണയില് അന്ന് രാത്രി അവിടെ താമസിക്കാൻ വിചാരിച്ചു. അന്നാണ് മൂന്നാമത്തെ സ്വപ്നം വന്നത്. എന്താണെന്നറിയോ മൂന്നാമത്തെ സ്വപ്നം? ഇതാണ് ക്ഷീരചോർ ഗോപിനാഥ്, ഇയാളുടെ വിഗ്രഹം. ഇദ്ദേഹമാണ്. ഇപ്പൊ നിങ്ങൾക്ക് ബാക്കിൽ കാണുന്നുണ്ട് ഒരു കർട്ടൻ, വൈറ്റ് കളർ കർട്ടൻ പോലെ ഉണ്ട് അല്ലെ. അതിന്റെ പിന്നിലായിട്ടാണ് അദ്ദേഹം കുടം ഒളിപ്പിച്ചു വെച്ചത്. അങ്ങനെ മൂന്നാമത്തെ സ്വപ്നം അന്ന് വന്നു. എന്താണ് ആ സ്വപ്നം അറിയോ? ഗോപിനാഥിനെ ചാർത്തിയാൽ മതി, ഗോപാലിനെ കൊണ്ടുവരണ്ടാണ്. അപ്പൊ എന്നാ സ്വപ്നം കണ്ടു. രാത്രി ദേവാലയെ കരില ശയന ശേഷരാത്രി ഹൈലെ പുരി ദേഖില സ്വപ്ന. മാധവേന്ദ്രപുരി ആ രാത്രി ക്ഷേത്രത്തിൽ വിശ്രമിച്ചു. രാത്രിയുടെ അന്ത്യത്തിൽ അദ്ദേഹം മറ്റൊരു സ്വപ്നം കണ്ടു. അത് മൂന്നാമത്തെ സ്വപ്നം. ഗോപാല ആസിയ കഹേ ശുന ഹേ മാധവ കർപ്പൂര ചന്ദന ആമി പൈലമ സഭ. സ്വപ്നത്തിൽ ഗോപാലൻ, ആ ഗോവർദ്ധനത്തിലെ ഗോപാലൻ മാധവേന്ദ്രപുരിയോട് പറഞ്ഞു. എന്താ പറഞ്ഞേ? ചന്ദനവും കർപ്പൂരവും മുഴുവനും എനിക്ക് ലഭിച്ചു കഴിഞ്ഞു. അതായത് വാങ്ങിയല്ലോ, മാധവേന്ദ്രപുരി ഓൾറെഡി എടുത്തല്ലോ, അത് എനിക്ക് ഓൾറെഡി ലഭിച്ചു കഴിഞ്ഞു. ഇനി എന്താ ചെയ്യേണ്ടത്? കർപ്പൂര സഹിത ഖസി ഏ സഭ ചന്ദന ഗോപിനാഥേര അംഗേ നിത്യ കരഹലേപന. ഇപ്പോൾ ഈ ചന്ദനവും കർപ്പൂരവും ചേർത്ത് അരച്ച് അവ തീരുന്നത് വരെ നിത്യവും ഗോപിനാഥന്റെ മേനിയിൽ ലേപനം ചെയ്യുക. എവിടെയാണ് ഗോപിനാഥ് ഉള്ളത്? ഗോപാലല്ലേ ഗോവർദ്ധനത്തില്. ഗോപിനാഥ് ഇപ്പൊ എവിടെയുള്ളത്? യമുനയിൽ തന്നെ. രമണ എവിടെയാണോ മാധവേന്ദ്രപുരി വിശ്രമിച്ചത്, ഈ ചന്ദനം ഗോവർദ്ധനത്തിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ശേഖരിച്ചത്. പക്ഷേ അവിടെയുള്ള ഗോപാലിന് വേണ്ടി. പക്ഷേ ഗോപാലും ഗോപിനാഥ് എല്ലാം ഒന്ന് തന്നെ, ഭഗവാൻ തന്നെ അല്ലെ. അപ്പൊ ഭഗവാൻ മൂന്നാമത് സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞു, നീ എവിടെയും പോണ്ട, നീ ഇവിടെ തന്നെ, ഇവിടെയുള്ള രമണയിലെ ഗോപിനാഥ്, അതായത് ആരാണോ പാൽപായസം മോഷ്ടിച്ചത് ആ ഭഗവാന് ചാർത്താൻ. അവിടെ ചാർത്തി കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ തണുപ്പ്, ഇവിടെ ചാർത്തിയാൽ എനിക്ക് അവിടെ തണുപ്പ് കിട്ടും എന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെയാണോ നമ്മളെ വീട്ടില് ഭഗവാന്റെ വിഗ്രഹം ഉണ്ട്, ഭഗവാന്റെ ഫോട്ടോ ഉണ്ടാവും അല്ലെ. നമ്മൾ ഭഗവാൻ അർപ്പിച്ചു കഴിഞ്ഞാൽ ഗോലോകത്തുള്ള ഭഗവാന് കിട്ടുന്ന, സ്വീകരിക്കുന്ന. അപ്പൊ അത് ആ ഒരു ഭാവത്തോടെ നമ്മൾ സമർപ്പിക്കണം. അങ്ങനെ ഗോപിനാഥ അമരസി ഏകായി അംഗഹയ ഇൻഹകെ ചന്ദന ദിലേ ഹവേ മോരാതാപക്ഷയ. അപ്പൊ ഗോപിനാഥനും ഞാനും തമ്മിൽ വ്യത്യാസമില്ല. അതിനാൽ ഗോപിനാഥന്റെ തിരുവടിയിൽ ചന്ദനം പൂശിയാൽ അത് എനിക്ക്, അതായത് ഗോപാലിന്റെ ഉടലിൽ പുറ്റുന്നതിന് സമമാകും. അപ്രകാരം എന്റെ താപം ശമിക്കും. അപ്പം അത് മാത്രല്ല, ഭഗവാന് മാധവേന്ദ്രപുരി ഇനിയും കഷ്ടപ്പെടുത്താൻ വയ്യ. ഇനിയും അവിടുന്ന് നടന്ന് രമണയിൽ നിന്നും ഗോവർദ്ധന എത്തുമ്പോഴേക്കും എത്രയോ സമയം എടുക്കും അല്ലെ. അപ്പം ഇത്രയും ശുദ്ധ ഭക്തനെ കഷ്ടപ്പെടുത്താൻ അദ്ദേഹം തയ്യാറായില്ല. എന്നിട്ട് എന്താ പറയാ, എന്റെ ആജ്ഞ അനുസരിച്ചിട്ട് നിങ്ങൾ ഇവിടെ തന്നെ പെരട്ടിയാൽ എനിക്ക് അവിടെ തണുപ്പ് കിട്ടുമെന്ന് പറയും. അങ്ങനെ മാധവേന്ദ്രപുരി വൃന്ദാവനത്തിനെ ഗോപാലിന് വേണ്ടി കൊണ്ടുവന്ന കർപ്പൂരവും ചന്ദനവും ഗോപിനാഥന് നിത്യം ലേപനം ചെയ്യണമെന്ന് ഭഗവാൻ ആജ്ഞപ്പെട്ടു എന്ന് പൂജാരിയെ പോയി പറഞ്ഞു. അങ്ങനെ പൂജാരിക്ക് മനസ്സിലായി. കാരണം പൂജാരിക്ക് മാത്രമല്ല സ്വപ്നത്തിൽ വരുന്നത്, മാധവേന്ദ്രപുരിക്കും സ്വപ്നത്തിൽ വരും. കാരണം എന്തുകൊണ്ടാ? മാധവേന്ദ്രപുരിക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ പാൽപായസം മാറ്റിവെച്ചത്. അപ്പം ശുദ്ധഭക്തനാണ്. അപ്പൊ എന്തായാലും അദ്ദേഹത്തിനും സ്വപ്നത്തിൽ ഭഗവാൻ പറയും എന്നറിയാം. അങ്ങനെ വേനൽക്കാലത്ത് ഗോപിനാഥന്റെ തിരുമേനിയിൽ ചന്ദന കുഴമ്പ് പൂശണം എന്ന് കേട്ട് അവിടുത്തെ സേവകർ അത്യന്തം സന്തുഷ്ടരായി. അങ്ങനെയാണ് ഗോപിനാഥന്റെ തിരുമേനിയിൽ ചന്ദനം പൂശിയാൽ ഗോപാലിന് കുളിർമ ലഭിക്കും എന്ന് മാധവേന്ദ്രപുരിക്ക് പൂജാരിയോട് പറഞ്ഞു. അങ്ങനെ മാധവേന്ദ്രപുരി പറഞ്ഞു, ഈ രണ്ട് സഹായികൾ പതിവായി ചന്ദനം അരയ്ക്കുകയും നിങ്ങൾക്ക് സഹായത്തിന് വേണ്ടി രണ്ടുപേരെ കൂട്ടിയിട്ട് ചെയ്തോളൂ എന്ന് പറയും. അങ്ങനെ മാധവേന്ദ്രപുരി കൂടെ ഉണ്ടായ ആ രണ്ടാൾക്കാരെ അവിടെ വെച്ച് നിർത്തിയിട്ട് തിരിച്ച് വൃന്ദാവനത്തിലേക്ക് പോവാണ്. അതായത് ഗോപാലിനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ഇങ്ങനെയാണ് ചന്ദനം പുരട്ടുന്നത്, അല്ലെങ്കിൽ ചന്ദനയാത്ര നടത്തുന്നത്. ഇങ്ങനെയാണ് ചന്ദനം പുരട്ടിയല്. കളഭച്ചാർത്തെന്നും പറയും. നമ്മുടെ ചന്ദനയാത്ര കളഭച്ചാർത്തും എല്ലാം ഒന്ന് തന്നെ. ഭഗവാന് കുളിർമ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അപ്പം വേനൽക്കാലത്താണ് പൊതുവെ വൃന്ദാവനമായപ്പുര അവിടെയൊക്കെ ചെയ്യുന്നത്. ഈ ഗോപാല് പിന്നീട് ഗോവർദ്ധനത്തിന് മുകളിൽ സ്ഥാപിച്ച ഗോപാലിനെ കാണാൻ വേണ്ടി ചൈതന്യ മഹാപ്രഭു ഒരിക്കൽ ഗോവർദ്ധന പരിക്രമത്തിന് പോവുകയുണ്ടായി. പക്ഷെ ഗോവർദ്ധനം നമ്മൾ ചവിട്ടാൻ പാടില്ലല്ലോ. എന്തുകൊണ്ടാ? ചവിട്ടി കയറാൻ പാടില്ല ഗോവർദ്ധന. എന്തുകൊണ്ടാ? ഗോവർദ്ധന ആരാ? ഭഗവാൻ കൃഷ്ണനാണ് ഗോവർദ്ധന അല്ലെ.
ഭഗവാൻ ഇഴനീർ ചെറു വിരലിനെ കൊണ്ട് ഗിരി ഗോവർദ്ധൻ ഉയർത്തിയതാണ് അല്ലെ. ചെറു വിരലിനെ കൊണ്ട്. അപ്പം ഭഗവാനെ ഉയർത്തി. അപ്പം ഗോവർദ്ധൻ എന്ന് പറഞ്ഞ ഹരിദാസ വര്യനാണ്, ഭഗവാനാണ്, ഭഗവാന്റെ ഭക്തനുമാണ്, ഭഗവാനുമാണ്. അപ്പൊ അങ്ങനെ ഗോവർദ്ധനം ചവിട്ടി കയറാൻ പാടില്ല. ചൈതന്യ മഹാപ്രഭു ആരാ? ഭഗവാൻ തന്നെയാണ് അല്ലെ. ചൈതന്യ മഹാപ്രഭുവിന് ഗോവർദ്ധനത്തിന്റെ മുകളിൽ കയറാൻ പറ്റില്ല. പക്ഷെ ഗോപാലിനെ കാണണമെന്ന് ആഗ്രഹം വന്നു. അങ്ങനെ എന്തായി? ഗോപാല് പിറ്റേ ദിവസം പൂജാരിയോട് പറഞ്ഞു, എനിക്ക് ഗ്രാമവാസികളൊക്കെ കാണണം, എന്നെ താഴെ ഇറക്കും എന്ന് പറഞ്ഞ് ഗോപാലിനെ അവിടെ താഴെ ഇറക്കി. ഇപ്പം ഗോപാല ശ്രീനാഥ് ജി എന്ന് പറഞ്ഞിട്ട് അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇവിടെയാണ് പിന്നീട് മാധവേന്ദ്രപുരി അവിടെ തന്നെ ആ ഗോപാലിനെ സേവ ചെയ്തിട്ട് ജീവിച്ചു ഗോവർദ്ധനത്തില്. അതിനുശേഷം അദ്ദേഹം രമുണയിലേക്ക് തിരിച്ചുപോയി. രമുണയിലേക്ക് തിരിച്ചുപോയി അദ്ദേഹം. അവിടെയാണ് അദ്ദേഹത്തിന്റെ സമാധി. കാരണം രമുണയിലാണ് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഭഗവാൻ എന്താ പറയാ പാൽപായസം കട്ടെടുത്തതും രമുണയിലാണ് ചന്ദനം ചാർത്തി കൊടുത്തതും എല്ലാം. അപ്പൊ അവിടെ അദ്ദേഹം മാധവേന്ദ്രപുരി ഓൾറെഡി 90 വയസ്സിൽ കൂടുതലായി. അവസാന കാലം രമുണയിൽ പോയിട്ട് അവിടെ ക്ഷീർചോർ ഗോപിനന്ദന്റെ അമ്പലത്തിന്റെ അടുത്ത് തന്നെ താമസിച്ചു. എന്നിട്ട് അദ്ദേഹം സമാധി, അദ്ദേഹത്തിന്റെ ആത്മാവ് ശരീരം വിട്ടതിന് ശേഷം സമാധി എന്ന് പറഞ്ഞാൽ അവിടെ സമാധി ഇരുത്തിയില്ല, അദ്ദേഹത്തിന്റെ ശരീരം അവിടെയാണ് സ്ഥാപിച്ചിട്ടുള്ളത്. അവിടെ നമുക്ക് രമുണ അമ്പലത്തിന്റെ അടുത്തായിട്ട് തന്നെ മാധവേന്ദ്രപുരിയുടെ സമാധിയും കാണാൻ പറ്റും. നമ്മള് ഇസ്കോൺ മംഗലാപുരത്ത് നിന്ന് യാത്ര പോയപ്പം ഇവിടെ ഒക്കെ പോയി, അവിടെ പാൽപായസം നമുക്ക് കിട്ടി. സമാധിയിൽ നമ്മൾ പോയി, അവിടെ കുറച്ച് നടക്കണം, അവിടെ വണ്ടിയൊന്നും പോയില്ല. എന്നിട്ട് കുറച്ച് നടന്നു, പക്ഷെ എങ്കിലും നമുക്ക് സമാധി അവിടെ കാണാൻ പറ്റി. എന്നിട്ട് അവിടെ പോയി എല്ലാ ഭക്തന്മാരും പ്രാർത്ഥിച്ചു. അപ്പൊ ഇന്നാണ് തിരുവോഭാവ ദിനം. അപ്പൊ മാധവേന്ദ്രപുരിയെ കുറിച്ചിട്ട് കുറച്ച് വാക്കുകൾ നമ്മൾ ചൈതന്യ ചരിതാമൃതത്തിലൂടെ വായിച്ചു. കാരണം മഹാപ്രഭു പറഞ്ഞു കൊടുത്ത ലീലയാണ് എല്ലാവർക്കും, നിത്യാനന്ദ പ്രഭുവിനും എല്ലാ ശിഷ്യന്മാർക്കും കൂടെ ഈ ലീല മാധവേന്ദ്രപുരി തന്റെ ഗുരുവിൽ നിന്ന് കേട്ട ഈ ലീല പറഞ്ഞു. ഇപ്പൊ നമ്മളെ ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായ, ആ മധ്വ എന്ന് പറഞ്ഞാൽ മധ്വാചാര്യ അല്ല, മാധവേന്ദ്രപുരിയാണ് ശരിക്കും ആ ഒരു സമ്പ്രദായത്തിൽ വരുന്നത്. അപ്പൊ മാധവേന്ദ്രപുരിയും നമ്മുടെ ആചാര്യന്മാരിൽ ഒരാളാണ്. ഭഗവാന്റെ മാധവേന്ദ്രപുരിയുടെ ശിഷ്യനാണ് ഈശ്വരപുരി, ഈശ്വരപുരിയുടെ ശിഷ്യനാണ് ചൈതന്യ മഹാപ്രഭു. അപ്പൊ നമുക്കും ആ ഈ മാധവേന്ദ്രപുരിയായിട്ട് കണക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ആചാര്യ പരമ്പരയിൽ വരുന്ന ആചാര്യനാണ് മാധവേന്ദ്രപുരി. അദ്ദേഹമാണ് നമുക്ക് പ്രേമ ഭക്തിയുത സേവനം എങ്ങനെയാ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു തന്നത്. ശ്രീല മാധവേന്ദ്രപുരി കി ജയ്, ശ്രീ ചൈതന്യ മഹാപ്രഭു കി ജയ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ട്? ആർക്കെങ്കിലും ഒന്ന് കൂട്ടിച്ചേർക്കാനുണ്ടോ? ഹരേ കൃഷ്ണ. ഓക്കെ. ഇപ്പൊ നാളെ നമ്മൾ 7 മണിക്ക് ചൈതന്യ ഭാഗവതത്തിൽ അവസാന ലീല, അതായത് ചൈതന്യ മഹാപ്രഭു സന്യാസം സ്വീകരിച്ചതിന് ശേഷമുള്ള ലീലകള് നമുക്ക് സ്വീകരിച്ച ശേഷമുള്ള അവസാനമുള്ള ലീലകൾ നമുക്ക് നാളെ നോക്കാം. 7 മണിക്ക് എല്ലാവരും വരിക. എന്നിട്ട് അപ്പോഴേക്കും കഴിഞ്ഞു. പിന്നെ ഞാൻ ബാല്യലീല എടുത്തു, മധ്യലീല എടുത്തു, അന്ത്യലീല എടുത്തു. പിന്നെ ചൈതന്യ ചരിതാമൃതത്തിലെ ചൈതന്യ ഭാഗവതത്തിലും ചൈതന്യ ചരിതാമൃതത്തിലും എല്ലാം ഒരു തന്നെ. അവിടെ ചൈതന്യ ചരിതാമൃതത്തിൽ കൂടുതൽ വിസ്തരിച്ചിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഒരുപാട് ലീലകളൊന്നും ഇല്ല, അതുകൊണ്ടാണ് ചൈതന്യ ഭാഗവതത്തിൽ നിന്നും ലീലകൾ എടുത്തത്. ഗൗരപൂർണിമക്ക് മുമ്പായിട്ടാണ് എടുത്തത്. അപ്പൊ ഗൗരപൂർണിമ മാർച്ച് 3 അല്ലേ, ചൊവ്വാഴ്ചയല്ല വരാ. ചൊവ്വാഴ്ചയും ഫാസ്റ്റിംഗ് ആണ്, ചന്ദ്രോദയം വരെ, അതായത് ഈ വൈകുന്നേരം വരെ ഫാസ്റ്റിംഗ് എടുക്കാൻ പറ്റുകയാണെങ്കിൽ വളരെ നല്ലത്. ഓക്കെ. ഇപ്പം ഭയങ്കര ചൂടൊക്കെ തുടങ്ങി. അപ്പൊ എല്ലാവരും വെള്ളം കുടിച്ചോണ്ട് എടുക്കുന്നതിലും കുഴപ്പമില്ല. നിർജ്ജല്, അതായത് തീരെ വെള്ളം കുടിക്കാണ്ട് എടുക്കുന്നതും നിർജ്ജലും സജലും ഓൾമോസ്റ്റ് സെയിം ആണ്. വെള്ളം കുടിച്ചാലും, പക്ഷെ ഒരുപാട് നമ്മൾ കുടിക്കാൻ പാടില്ല, കുറച്ചൊരു തൊണ്ടൊക്കെ ഇതാ. കാരണം ഈ സമയം അങ്ങനെയുള്ള സമയമാണ് അല്ലെ. പിന്നെ ഭയങ്കര ചൂടാണ്. അപ്പം ഈ വയസ്സുകാലത്ത് അങ്ങനെ നിർജ്ജലൊക്കെ എടുത്തു കഴിഞ്ഞാൽ വേറെ അസുഖങ്ങളൊക്കെ പിന്നീട് വരാൻ പാടില്ല. ഗ്യാസും ആസിഡിറ്റിയും ഒക്കെ വീട്ടിൽ പ്രശ്നമാവാൻ പാടില്ല. പിന്നെ ഫ്രൂട്ട്സ് സഫലായിട്ട് എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. അതില് നിങ്ങൾ ഇതില്ലേ തണ്ണീർമത്തൻ, ബത്തക്കയൊക്കെ ഒരുപാട് കഴിക്കണം. അതിലൊക്കെ കുറേ ജലാംശമുണ്ട്. അപ്പൊ നന്നായിട്ട് ജലം ശരീരത്തിൽ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അധികം ക്ഷീണം തോന്നില്ല. അല്ലെങ്കിൽ ലൈം ജ്യൂസ് അങ്ങനെയൊക്കെ ആക്കിയിട്ട് കുടിക്കാം. അപ്പൊ പിന്നെ ഭക്ഷണവും കഴിക്കണം എന്ന് തോന്നില്ല. ചില ആൾക്കാർ തൈര് ആയിട്ട് കുടിക്കാം, പാല് അങ്ങനെയൊക്കെ കുടിക്കുന്ന കാണാം. പിന്നെ കുറെ ഫ്രൂട്ട്സ് ആയിട്ട് നമുക്ക് കഴിക്കാം. അപ്പൊ നിങ്ങൾ അങ്ങനെ വിശക്കില്ല, വേറൊന്നും അങ്ങനെ വേണമെന്നില്ല. വൈകുന്നേരം നിങ്ങൾക്ക് അരി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ബ്രേക്ക് ചെയ്യാം. ഓക്കെ. സോ ഇപ്പൊ ബ്രേക്കിംഗിന്റെ സമയമായി. 6:45 മുതൽ 10:45 ഇന്ന് ഭരണ ടൈം. ഓക്കെ. ദ്വാദശി ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമയമാണ്. അപ്പൊ എല്ലാവരും ചൈതന്യ ചരിതാമൃതം വായിക്കാൻ ശ്രമിക്കുക. ഓക്കെ. ചൈതന്യ ചരിതാമൃതം
നമ്മള് ഭാഗവതം എന്ന് പറഞ്ഞാൽ 18,000 ശ്ലോകമുണ്ട്. ഇതൊക്കെ എപ്പോഴാ വായിച്ചു തീരാ അല്ലെ? അപ്പൊ അതിന്റെ കൂടെ തന്നെ ചൈതന്യചരിതാമൃതം തുടങ്ങാം, കുഴപ്പമൊന്നുമില്ല. പുസ്തകം ഉണ്ടോ എല്ലാവർക്കും ചൈതന്യചരിതാമൃതം? ഇല്ല മാതാജി, പുസ്തകം ഇല്ല. പുസ്തകം വാങ്ങണം. അല്ലെങ്കിൽ പിന്നെ നെറ്റിന്ന് പിന്നെ നിങ്ങൾ അങ്ങനെ വായിക്കണം, വേദാബേസിന്ന്. അതുങ്ങളിൽ നല്ല പുസ്തകം വായിക്കുന്നതാ. പുസ്തകം വായിക്കാൻ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് പുസ്തകമായിട്ട് വായിക്കുമ്പോൾ കേട്ടോ. വിദ്യമത ജോയിൻ ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. വേദപ്രിയമത ഞാൻ മറന്നുപോയി. കൃഷ്ണ, ഇത് വേറെ വിദ്യയല്ലേ? CV വിദ്യ അല്ലേ? വേദപ്രിയ മാതാജി ഭാഗവതത്തെ കുറിച്ചിട്ട് നാളെയാ വരിക, സോറി. നാളെ മാതാജി ക്ലാസ്സിൽ വന്നിട്ട് ഭാഗവതത്തെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരും. നന്നായിട്ട് മാതാജി പറഞ്ഞിരുന്നു. എന്റെ ശിക്ഷാഗുരു ഉണ്ടായിരുന്നു ഉജ്ജ്വല മാതാജി, ഇപ്പോഴും അതെ, എന്റെ മെന്ററാണ്. എന്റെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു. കൃഷ്ണാബോധത്തില് തുടക്ക സമയത്തൊക്കെ ഒരുപാട് എൻകറേജ് ചെയ്ത മാതാജി. അപ്പൊ മാതാജിയെ ട്രിവാൻഡ്രത്ത് വെച്ച് വേദപ്രിയ മാതാജി കാണുകയുണ്ടായി. ആ മാതാജിയാണ് വേദപ്രിയ മാതാജിയോട് പ്രഭുപാദയുടെ പുസ്തകങ്ങൾ വിതരണം ചെയ്യുന്നതിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞത്. അപ്പൊ ചൈതന്യചരിതാമൃതം ഇല്ലാത്ത ആൾക്കാർ വാങ്ങാം, അമ്പലത്തിലുണ്ട്. എന്താ പറയാ, പുസ്തകങ്ങൾ വീട്ടിൽ വെച്ചാൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ, അടുത്ത ജന്മം ആ പുസ്തകങ്ങളൊക്കെ ഉള്ള വീട്ടിൽ ജനിക്കാൻ പറ്റും എന്നാണ്. അപ്പൊ ചൈതന്യചരിതാമൃതം ഞാനിപ്പോ മനസ്സിലാക്കിയെടുത്തോളം മലയാളികൾക്ക് പൊതുവെ ഭാഗവത് എല്ലാവർക്കും അറിയാം. കാരണം കുഞ്ഞുനാളെ നമ്മളെയും കാളി, ശരിക്കും എന്റെ പ്രഭു പറയും ക്ലാസ് എടുക്കുമ്പോൾ, നമ്മളെയും കാളി നന്നായിട്ട് സ്റ്റുഡൻസിന് നിങ്ങൾക്കൊക്കെ അറിയാം ഭാഗവതത്തെ കുറിച്ച്. കാരണം നിങ്ങൾ ചെറുപ്പത്തിലേ ഭാഗവത സപ്താഹം പിന്നെ ഭാഗവത പാരായണമൊക്കെ ചെയ്ത് കലക്കി കുടിച്ച ആൾക്കാർ, ഒരുപാട് ലീലകൾ നിങ്ങൾക്ക് അറിയാം. ഭാഗവത ഏകദേശം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം, നമ്മൾ കേട്ട് കഴിഞ്ഞു. പക്ഷെ ചൈതന്യചരിതാമൃതം നമ്മൾ ആരും അങ്ങനെ മനസ്സിലാക്കിയിട്ടില്ല. കാരണം പൊതുവേ ചൈതന്യ മഹാപ്രഭു ആരാണെന്ന് കുറെ പേർക്ക് അറിയില്ല. ഗൗഡിയ വൈഷ്ണവർക്ക് മാത്രമേ ചൈതന്യ മഹാപ്രഭുവാണ് കൃഷ്ണൻ എന്ന് അറിയൂ അല്ലെ? പിന്നെയല്ലേ ചൈതന്യ ചരിതാമൃതം അറിയുന്നത്. അപ്പൊ ചൈതന്യ ചരിതാമൃതവും ഇപ്പൊ അടുത്ത കാലത്താണ് പ്രിന്റൊക്കെ ആയിട്ട് വന്നത് മലയാളത്തിൽ. ഇംഗ്ലീഷിൽ പണ്ടേ ഉണ്ട്. അപ്പം അങ്ങനെ നമ്മൾ വായിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ലീലകളും നമുക്ക് അധികം അറിയില്ല. ഈ മാധവേന്ദ്രപുരി ലീലയൊക്കെ ചൈതന്യ ചരിതാമൃതത്തിലാണ് വരുന്നത്. മധ്യലീലയിലെ 1-ാം ഭാഗത്തിലെ 4-ാമത്തെ അധ്യായം നമുക്ക് വായിക്കാം പുസ്തകങ്ങളുള്ള ആൾക്കാർ. ഇപ്പൊ ശ്ലോകം കുറച്ച് ബംഗാളി ശ്ലോകമാണ്, അതുകൊണ്ട് നമുക്ക് അത് പെട്ടെന്ന് മനസ്സിലാവില്ല. അങ്ങനെയാണെങ്കിൽ ശ്ലോകം സ്കിപ്പ് ചെയ്തിട്ട് വെറും വിവർത്തനം വായിച്ചു പോയാൽ തന്നെ ഒരു കഥ പോലെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഭാവാർത്ഥം വായിക്കണം എന്നാണ്. ഇപ്പൊ വായനാശീലം നമ്മൾ മലയാളികൾക്ക് പൊതുവേ കുറവാണ് അല്ലെ? പക്ഷെ ന്യൂസ് പേപ്പർ ഒക്കെ കിട്ടിയാൽ വായിക്കില്ലേ നിങ്ങൾ? മിനിമം അരമണിക്കൂറെങ്കിലും ന്യൂസ് പേപ്പറിൽ നിന്ന് വായിക്കും അല്ലെ? വായിക്കില്ലേ? വായിക്കാറില്ല, വായിക്കില്ല. എന്റെ അച്ഛനൊക്കെ ന്യൂസ് പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ 1 മണിക്കൂർ അതിന്റെ മുന്നിലിരിക്കാം. ചരമക്കൊള നോക്കുന്നുണ്ടാവും, സ്പോർട്സ്, അത് ഇത്, കത്തിക്കുത്ത്, അവിടെ പ്രശ്നം ഇവിടെ പ്രശ്നം. ന്യൂസ് പേപ്പർ വായിച്ച് കലക്കി കുടിക്കുക. എന്റെ അച്ഛനെ എല്ലാം ഓർമ്മയുണ്ടാവും. ഭയങ്കര ബുദ്ധിയായി, ഷാർപ്പായിട്ട്. ഇവിടെ ഇന്ന ഞാൻ പറഞ്ഞു, ഈ ബുദ്ധി ഭഗവാന്റെ കാര്യത്തിൽ ഉപയോഗിച്ച് മതിയായിരുന്നു എന്ന്. അപ്പൊ അത്രയും ഇൻട്രസ്റ്റ് ആണ് ന്യൂസ് പേപ്പർ, ന്യൂസ് കേൾക്കാനൊക്കെ വളരെ ഇൻട്രസ്റ്റാ. പക്ഷെ ആ ഇൻട്രസ്റ്റ് നമുക്ക് ശാസ്ത്രങ്ങൾ വായിക്കാനില്ല. പിന്നെ ചിലപ്പോൾ ടീച്ചേഴ്സ് എന്ത് ചെയ്യും, നമ്മൾ കുറെ പഠിപ്പിക്കും. പക്ഷെ നമ്മൾ സ്വയം നമ്മളെ സാധനം മറന്നു പോകും. നമ്മുടെ ജപം ഒക്കെ ജപിക്കും, പക്ഷെ നമ്മുടെ വായനയും നമ്മളെ ശ്രവണമൊക്കെ വെള്ളത്തിലായിരിക്കും. അങ്ങനെയല്ല, നമ്മൾ ക്ലാസ് എടുക്കുന്ന ആൾക്കാരും കൂടുതൽ വായിക്കണം എന്നാണ് പ്രഭുപാദർ പറയുന്നത്. അപ്പം എങ്ങനെയെങ്കിലും സമയം കണ്ടെത്തി നമ്മൾ വായിക്കാൻ ശ്രമിക്കുക. ദിവസവും കുറച്ച്. ഞാൻ എങ്ങനെയാ വായിക്കാന്ന് വെച്ചാൽ, എന്റെ മകൻ 1 മണിക്കൂർ എടുക്കും ഭക്ഷണം കഴിക്കാൻ. അവന് ഏകാദശി വളരെ ഇഷ്ടം. എന്തുകൊണ്ട് അന്ന് ചോറ് കഴിക്കണ്ടല്ലോ. ചോറ് കഴിക്കാനാണ് ഇവിടെ ഭയങ്കര അടിയും ബഹളവും. അപ്പൊ അവന് ചോറ് കഴിക്കാൻ തീരെ ഇഷ്ടമല്ല. വേറെ എന്തോ അവൻ കഴിക്കും, ഫ്രൂട്ട്സ് ഒക്കെ എത്ര വേണമെങ്കിലും കഴിക്കും. പക്ഷെ ചോറ് കഴിക്കാണ്ട് എങ്ങനെയാ ശരിയാവാ? അപ്പൊ കൃഷ്ണ കാർട്ടൂണോ ജഗന്നാഥന്റെ കാർട്ടൂണോ ഒക്കെ വെച്ച് കൊടുത്തിട്ട് അവിടെ ഇങ്ങനെ അവനിങ്ങനെ കാർട്ടൂണിൽ മുഴുകുമ്പോ ഓരോ ഉരുള കയറ്റും. അപ്പൊ 1 മണിക്കൂർ ഞാൻ അവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യാനാ? അപ്പൊ 1 മണിക്കൂർ അവൻ അവിടെ ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ എന്റെ ബുക്ക് അവിടെ തുറന്നു വെക്കും, ഭാഗവതായാലും ചൈതന്യ ചരിതാമൃതായാലും. എന്നിട്ട് ഞാൻ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ 1 മണിക്കൂർ വായിക്കും. അങ്ങനെയാണ് എന്റെ വായന നടക്കുന്നത്. അല്ലെങ്കിൽ എന്റെ വായന നടക്കുകയില്ല. കാരണം ഞാൻ വായിക്കാൻ ഇരുന്ന അവൻ ഓടി വന്നിട്ട് അവന്റെ കളർ പെൻസിൽ കൊണ്ട് അവിടെയൊക്കെ വരച്ചിടും. ആദ്യം എനിക്ക് വളരെ ദേഷ്യമായിരുന്നു ഇത് പ്രഭുപാദയുടെ പുസ്തകങ്ങൾ വരച്ചിടുന്നത്. പക്ഷെ പിന്നീട് അവനെ മനസ്സിലായി, കുട്ടിയല്ലേ. പക്ഷെ അതിന്റെ ചിത്രങ്ങളൊക്കെ കാണിച്ചു കൊടുക്കും അവന്. എന്നിട്ട് അവൻ കഴിക്കുന്ന സമയത്ത്, ആ സമയം 1 മണിക്കൂർ ഉണ്ടല്ലോ, ആ സമയത്ത് ഞാൻ വായിക്കും. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും, ഞാൻ എന്റെ അനുഭവം പറയണം, ഓരോരുത്തർക്കും ഓരോ വിധത്തിലാണ് അല്ലെ? നിങ്ങൾക്കൊക്കെ ഒരുപാട് ഫ്രീ ടൈം ഉണ്ടാവും. അപ്പൊ ആ ഫ്രീ ടൈമിൽ നിങ്ങൾ പുസ്തകം എടുത്ത് വായിക്കുക. അതിന് ആദ്യം പുസ്തകം വേണം. അപ്പൊ ആദ്യം പുസ്തകം ഇല്ലാത്ത ആൾക്കാർ പുസ്തകം വായിക്കുക, വാങ്ങുക.
ഒരിക്കലും അതൊരു നഷ്ടമല്ല. ഇത്ര പൈസയാവും എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ നഷ്ടമല്ല. ഭാഗവതമായാലും ഭഗവത്ഗീതയും ഏത് പുസ്തകവും നമ്മളെ കയ്യിലുണ്ടെങ്കിലും, അല്ലെങ്കിൽ ഏത് പുസ്തകമാണോ നിങ്ങളെ കയ്യിലുള്ളത് അത് വായിച്ചാലും മതി. ഇപ്പൊ ചൈതന്യചരിതാമൃതമില്ല, ഭാഗവതമില്ല, ഇപ്പൊ എന്താ ചെയ്യാ, ഭഗവത്ഗീത ഉണ്ടാവല്ലോ എല്ലാവരുടെ കയ്യിലും. ഭഗവത്ഗീതയുടെ ശ്ലോകങ്ങൾ എടുക്കുക. ഭാഗവതത്തിലും ഭഗവത്ഗീത തന്നെയാണ് പ്രഭുപാദർ ഭാവാർത്ഥത്തിലൊക്കെ പറയുന്നിരിക്കുന്നത്. എല്ലാ ശ്ലോകങ്ങളും നിങ്ങൾ നോക്കിയാലും ഒരു ഭഗവത്ഗീത ശ്ലോകങ്ങളും പ്രഭുപാദർ കോട്ട് ചെയ്തിരിക്കും അല്ലെ. അപ്പൊ അതിന്റെ ഭാവാർത്ഥം പിന്നെ എവിടെ നിന്ന് വായിച്ചു തുടങ്ങണം എന്ന് വിചാരിച്ച് കൺഫ്യൂഷൻ ആവണ്ട. കണ്ണ് പൂട്ടി എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു പേജ് തുറക്കാം, അവിടെ ഭഗവാൻ നിങ്ങളോട് സംസാരിക്കും. അല്ലെങ്കിൽ പ്രഭുപാദർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടെ എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടാവും, അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളത് നിങ്ങൾക്ക് തോന്നും വായിക്കുമ്പോൾ. അങ്ങനെ എല്ലാ ദിവസവും ഒരു ടാർഗറ്റ് വെക്കാം, ഇന്ന് ഞാൻ 10 ശ്ലോകങ്ങൾ വായിക്കും. തുടക്കത്തില് ഒരു മണിക്കൂറും നമുക്ക് ആദ്യം വായിക്കാൻ കഴിയില്ല, ഒരു 5 മിനിറ്റ് എല്ലാ ദിവസവും ഞാൻ പ്രഭുപാദരുടെ പുസ്തകങ്ങൾ 5 നിമിഷം ദിവസം വായിക്കും. ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മളിങ്ങനെ ഓർമ്മിക്കില്ലേ, ഇന്ന് ഞാൻ എന്റെ നാമം ജപിച്ചോ, 16 മാല കഴിഞ്ഞു, കഴിഞ്ഞു, ഞാൻ എന്തെങ്കിലും വായിച്ചോ ഇന്ന് പ്രഭുപാദരുടെ പുസ്തകങ്ങൾ, അല്ലെങ്കിൽ ഞാൻ പ്രഭുപാദർ കേട്ടോ, ക്ലാസ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് പ്രഭുപാദർ ക്ലാസ് ചിലപ്പോൾ ഇംഗ്ലീഷിലൊക്കെ ആയതുകൊണ്ട് മലയാളത്തിൽ ഇല്ലാത്തതുകൊണ്ട് കേൾക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, മനസ്സിലാവുന്ന ആൾക്കാരെ അത് കേൾക്കുക, ഇല്ലാത്തവര് വേറെ വൈഷ്ണവരുടെ ക്ലാസ്സുകൾ കേൾക്കുക, ശ്രവണം ചെയ്തോ, വായന ശീലം വളർത്തിയെടുക്കാം. അങ്ങനെ ഇല്ലാത്തവര് ഒരു സ്റ്റഡി ഗ്രൂപ്പ്, ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി വായന സ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ വായന നിങ്ങൾ വായിക്കുക. ഒരു ഗ്രൂപ്പിന്റെ കൂടെ വായിക്കുമ്പം അറിയാണ്ടങ്ങ് വായിച്ചോളും. ഒറ്റയ്ക്ക് ഇരുന്ന് വായിക്കാനായിരിക്കും ബുദ്ധിമുട്ട്. പുസ്തകത്തിൽ വായിക്കാത്ത ആൾക്കാർ ഫോണിൽ വായിക്കാൻ ഇഷ്ടമുള്ളവർ ഫോണിൽ വായിക്കാം. നിങ്ങളെ മക്കളോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ട്രാൻസ്ലേറ്റ് എന്ന് പറഞ്ഞ ഒരു ആപ്പ് ഉണ്ട്, ഗൂഗിൾ ട്രാൻസ്ലേറ്റ്. ഇംഗ്ലീഷിൽ ഇതൊക്കെ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യും. ചെറിയ ചെറിയ മിസ്റ്റേക്സ് ഉണ്ടാവും, പക്ഷെ നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. അപ്പൊ എല്ലാവരും വായിക്കാണ്ട് നമുക്ക് പ്രഭുപാദർ പിന്നീടും പറയുന്നുണ്ട്, എല്ലാവരും പ്രഭുപാദരുടെ പുസ്തകങ്ങൾ, പ്രഭുപാദർ സ്വയം പ്രഭുപാദരുടെ പുസ്തകങ്ങൾ വായിക്കുമായിരുന്നു അല്ലെ. എന്നിട്ട് എന്താ പറയാ, ഭഗവാൻ എഴുതിയതാണ് ഈ പുസ്തകങ്ങളെന്ന്. അപ്പൊ നമ്മൾ എങ്ങനെയെങ്കിലും സമയം കണ്ടെത്തി എല്ലാ ദിവസവും കുറച്ച് വായിക്കാം. നമ്മുടെ സാധന എന്ന് പറഞ്ഞത് വെറും നാമജപം മാത്രല്ല, ശ്രവണം, കീർത്തനത്തില് വായനയും സ്വാധ്യായി എന്ന് പറയും, വായനയും ശ്രവണവും ഒക്കെ വരും. ഹരേഷ്ണ മാതാജി, വിജയേശ്വരി മാതാജി. മാതാജിന്റെ ക്ലാസ് എപ്പോഴായിരുന്നു ഭാഗവതം ഇംഗ്ലീഷ് ഞാൻ ഭാഗവതം ഭക്തി വൈഭവായിട്ടാണ് എടുക്കുന്നത്. 3 ക്ലാസ് ഉണ്ട് ഭക്തി വൈഭവിന്റെ, എല്ലാ ദിവസവും രാത്രി ഇതേ ലിങ്ക് തന്നെ, പക്ഷെ അത് ഇംഗ്ലീഷ് ക്ലാസ് ആണ്. മലയാളത്തിൽ ഞാനിപ്പം എടുക്കുന്നില്ല, പ്രഭുവാണ് എടുക്കുന്നത്, ധനഞ്ജയ പ്രഭുവാണ് ഭാഗവത ക്ലാസ് എല്ലാ ദിവസവും രാവിലെ 7 മണിക്ക് എടുക്കുന്നത്. ഇടയ്ക്ക് ഞാൻ വരാറുണ്ട്. ഇപ്പം ഇനി ഞായറാഴ്ചകളിൽ പ്രഭുവിന് കുറച്ച് തിരക്കുണ്ട്, എല്ലാ ഞായറാഴ്ചയും കുറച്ച് സേവ കിട്ടിയിട്ടുണ്ട് ആ സമയത്ത്, എല്ലാ ഞായറാഴ്ച. അതുകൊണ്ട് എല്ലാ ഞായറാഴ്ചയും ചിലപ്പോൾ ഈ ഭാഗവതം ക്ലാസ് ഞാൻ കണ്ടിന്യൂ ചെയ്യും. ഈ നാളെ മാത്രം ഞാൻ ചെയ്തതിന്റെ ഭാഗവതം കംപ്ലീറ്റ് ചെയ്യും അന്ത്യലീല, എന്നിട്ട് എല്ലാ ഞായറാഴ്ചയും ഭാഗവതം തന്നെ കണ്ടിന്യൂ ചെയ്യും. ഓക്കെ, ഞായറാഴ്ചകളിൽ മാത്രം. അല്ലെ ബാക്കി ദിവസം ഞാൻ ഗുരുപൂജയിലായിരിക്കും ഉണ്ടാവുക. അവിടെ എന്റെ മകന് ഗുരുപൂജ എന്നുള്ള വളരെ ഇഷ്ടമാണ്, അവനെ ഓടിപ്പോവും അവിടെ പ്രഭുപാദർ കൊട പിടിച്ചു കൊടുക്കാനൊക്കെ. അവൻ എത്തില്ല, എന്നിട്ട് വേറെ ആളുടെ പുറത്തൊക്കെ കയറിയിട്ട് അവൻ കൊട പിടിച്ചു കൊടുക്കുക. അവന് ഭയങ്കര ഇഷ്ടമാണ് പ്രഭുപാദർ ചന്തം വെക്കാനൊക്കെ. അതുകൊണ്ട് ഗുരുപൂജ ഇവിടെ ക്ലാസ്സിന് വന്നാൽ എനിക്ക് ഗുരുപൂജ മിസ് ചെയ്യും. അതുകൊണ്ട് ഞാൻ ഗുരുപൂജ മിസ് ചെയ്യാറില്ല, ഞാൻ അമ്പലത്തിൽ തന്നെ ഉണ്ടാവുക. മംഗളാരതിക്ക് പോയി കഴിഞ്ഞാൽ അവിടെ തന്നെ ഇരുന്ന് ജപിച്ച് അവിടെ തന്നെ ഗുരുപൂജ അറ്റൻഡ് ചെയ്തിട്ടാണ് വരിക. കാരണം വന്ന് പോലും നടക്കില്ല, വന്നിട്ട് കാരണം ഇവൻ ഉറങ്ങുകയൊക്കെ ചെയ്യും. ഇപ്പൊ അവൻ ഉറങ്ങാറില്ല, പണ്ടൊക്കെ മംഗളാരതി കഴിഞ്ഞപ്പോഴും അവൻ ഉറങ്ങും, പക്ഷെ ഇപ്പം കളിയാ അവിടെ. അപ്പൊ അതുകൊണ്ട് ആ ശീലം തന്നെ അങ്ങനെ പോട്ടെന്ന് വിചാരിച്ചു. അപ്പൊ അതുകൊണ്ട് ഞാൻ ഞായറാഴ്ച ഗുരുപൂജ ചിലപ്പോൾ അറ്റൻഡ് ചെയ്യാറില്ല, കാരണം ഉച്ചക്ക് പ്രോഗ്രാം ഉണ്ടല്ലോ, സൺഡേ ഫീസ്റ്റ് ഉണ്ട്. അപ്പൊ അവിടെ കുട്ടികളുടെ ക്ലാസ് ഉണ്ട്, സൺഡേ സ്കൂൾ എന്ന് പറഞ്ഞിട്ട് കുറെ കുട്ടികൾ വരും. അടുത്തുള്ള വീട്ടിലൊക്കെ കുട്ടികൾ വന്നിട്ട് നമ്മൾ ശ്ലോകം പഠിപ്പിക്കും, കഥയൊക്കെ പറഞ്ഞു കൊടുക്കും. ഒരു വലിയൊരു ഗ്രൂപ്പ് ആയിട്ടുണ്ട് അവിടെ ഇപ്പൊ കുട്ടികള്. കുട്ടികൾ ആദ്യം കൃഷ്ണാവത്തിൽ വന്ന് പിന്നീട് അച്ഛനമ്മമാര് വരും. അങ്ങനെയാണ് കൃഷ്ണാവത്തിലെ ആൾക്കാർ എത്തുക, അമ്പലത്തിലേക്ക് വരിക. അപ്പൊ അതുകൊണ്ട് സൺഡേ ഞാൻ മിസ് ചെയ്യാറില്ല, അത് അവിടെ പോവും. ചിലപ്പോ ജഗന്നാഥാണ് ശ്ലോകമൊക്കെ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാറ്. അവർക്ക് പണ്ടൊരു മാതാജി പറഞ്ഞു, എനിക്ക് അങ്ങനെ സേവ ചെയ്യാൻ പറ്റുന്നില്ല, കുട്ടി ഉള്ളത് കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ആ മാതാജി പറഞ്ഞു, നീ സേവയൊന്നും ചെയ്യണ്ട, ജഗന്നാഥനെ നീ ട്രെയിൻ ചെയ്താ ജഗന്നാഥൻ മറ്റുള്ളവരിലേക്ക് പ്രചോദനമായിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പൊ അതുപോലെ ഇപ്പം എന്താ പറയാ, അവനൊരു പ്രചോദനമാവട്ടെ എല്ലാവർക്കും എന്ന് വിചാരിക്കുന്നു. ഹരേഷ്ണ, അപ്പൊ ഇന്ന് നമുക്ക് ക്ലാസ് നിർത്താം. ഭാഗവതം അതുകൊണ്ട് ഞാനിനി ഞായറാഴ്ച മാത്രമേ എനിക്ക് എടുക്കാൻ പറ്റൂ, കുറച്ച് കാരണങ്ങൾ. പിന്നെ വൈകുന്നേരം എനിക്ക് ക്ലാസ് ഉണ്ട്, എല്ലാ ദിവസവും ഭക്തിശാസ്ത്രിയും ഭക്തി വൈഭവ് ക്ലാസ് ഇംഗ്ലീഷിലുണ്ട് എല്ലാ ദിവസവും, ഒരു ദിവസം പോലും ഒഴിവില്ല. അതുകൊണ്ട് ഞാൻ ചിലപ്പോ തിരക്കിലായിരിക്കും. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ.